أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم السلام عليكم ورحمة الله وبركاته அன்பானவர்களே, அன்புக்குரியவர்களே, நம்முடைய உயிரிலும் உயிரான உயிரிலும் மேலான கண்மணி நாயகம் முஹம்மதுர் ரசூலுல்லாஹி ஸல்லல்லாஹு அலைஹி வஸல்லம் அவர்களுடைய சிறப்புக்குரிய பரக்கத்தை கொண்டும் தமிழகத்திலே ஏர்வாடியிலே ஆன்மீக அரசாட்சி புரிந்து கொண்டிருக்கக்கூடிய மகான் குத்துப் சுல்தான் செய்யது இப்ராஹிம் பாத்துஷா கத்தசல்லாஹு சிர்ரவுல் அசீஸ் அவர்களுடைய வரக்கத்தை கொண்டும் அதே போன்று ஏர்வாடி கஞ்சிப்பள்ளி ஷரீஃபிலே ஆன்மீக அரசாட்சி புரிந்து கொண்டிருக்கக்கூடிய மகான் சிலோன் மாதவகுலம் குத்துபு ஷேஹ் முஹம்மது சாலிஹ் ஒலியுல்லா கத்தசல்லாஹு சிர்ரவுல் அசீஸ் அவர்களுடைய வரக்கத்தை கொண்டும் அல்ஹம்துலில்லா இந்த சிறப்புக்குரிய மஜ்லிஸ் தமிழகத்திலே ஏர்வாடி கஞ்சிப்பள்ளி தர்கா ஷரீஃபிலிருந்து லைவாக தொடர்ச்சியாக நடத்தி வரக்கூடிய இந்த சிறப்புக்குரிய இந்த மஜ்லிஸ் அல்லாஹ் சுப்ஹானஹு வ தஆலா பொருந்திக் கொள்வானாக ஏற்றுக்கொள்வானாக ஒளிமார்களுடைய பரக்கத்தை கொண்டு நம்முடைய இம்மை மறுமை வாழ்க்கையை சுகமானதும் லேசானதும் அல்லாஹ் ஆக்கி அருள் புரிவானாக அன்பானவர்களே அன்புக்குரியவர்களே சிறப்புக்குரியவர்களே எத்தனையோ மக்கள் நம்மிடத்திலே எங்களுக்காக துவா செய்யுங்கள் பிரார்த்தனை செய்யுங்கள் என்று சொல்லியிருக்கிறாங்க அனைத்து சமுதாய மக்களுக்காகவும் சிறப்பாக துவா செய்யப்படும் என்பதை நினைவூட்டிக் கொள்கிறேன் செலவாத்து ஓதி அதே போன்று மௌலுது ஷரீஃபுகள் ஸல்லல்லாஹு அலைஹி வஸல்லம் அவர்களை பற்றியும் பெருமானார் ஸல்லல்லாஹு அலைஹி வஸல்லம் அவர்களுடைய மௌலுது ஷரீஃப் அதே போன்று ஏர்வாடி சுகதாக்களுடைய மௌலுது ஷரீஃப் இவைகளெல்லாம் ஓதப்படும் அனைத்து நாட்டங்களையும் நியத்துகளையும் ஹலாலான நியத்துகளெல்லாம் ஒளிமார்களுடைய சிறப்புக்குரிய இந்த மஜ்லிஸினுடைய பொருட்டால் அல்லாஹ் கபூல் செய்து சந்தோஷத்தை தந்து அருள் புரிவானாக அன்பானவர்களே அன்புக்குரியவர்களே உங்களுடைய நண்பர்கள் தோழர்கள்
அனைவருக்கும் இந்த சிறப்புக்குரிய மஜ்லிஸை பற்றி சொல்லுங்கள். எப்போதும் லைவாக நடைபெறக்கூடிய இந்த சிறப்புக்குரிய மஜ்லிஸ் ஏர்வாடி கஞ்சிப்பள்ளி தர்கா ஷரீஃபிலிருந்து லைவாக நடத்தக்கூடிய இந்த சிறப்புக்குரிய மஜ்லிஸ், இந்த மஜ்லிஸை பற்றி அனைத்து மக்களுக்கும் சொல்லுங்கள். இந்த மஜ்லிஸில் கலந்து கொள்ளும்படி அவர்களுக்கு நினைவூட்டுங்கள். நம்முடைய யூடியூப் சேனலுடைய லிங்க் அவங்களுக்கு அனுப்பி வைங்க. அவங்களும் இந்த சிறப்புக்குரிய மஜ்லிஸில் கலந்து கொள்ளட்டும். அல்லாஹ் அத்தகைய பாக்கியத்தையும் நசீபையும் தந்து அருள் புரிவானாக. தமிழகம், கர்நாடகா, கேரளா, வெளிநாடுகள், இங்கே பல்வேறு இடங்களிலும் நம்முடைய திக்ர் மஜ்லிஸில் கலந்து கொள்ளக்கூடியவங்க இருக்கிறாங்க. அனைத்து மக்களுக்கும் சந்தோஷமான மன நிறைவுள்ள ராகத்துள்ள வாழ்க்கையை தந்தருள் புரிவானாக. மலையாளத்திலே ஓரளவு எனக்கு பேச தெரியும் என்பதின் காரணத்தினால் ஒரு சில வார்த்தைகளை பேசி இந்த சிறப்புக்குரிய மஜ்லிஸை நாம் ஆரம்பம் செய்யலாம். இறுதி வரையிலும் கலந்து கொள்ளுங்கள். அனைத்து சமுதாய மக்களுக்காக வேண்டியும் சிறப்பான முறையிலே துவா செய்யப்படும், பிரார்த்தனை செய்யப்படும். அனைவரும் இன்ஷா அல்லாஹ் நல்ல நியத்தோடு கலந்து கொள்ளுங்கள். சலவாத் ஓதுங்கள், அதிகமான தஸ்பீஹ்களை ஓதுங்கள், மௌலூது ஷரீஃபே ஜவாபுகளை ஓதுங்க. வீட்டில் இருக்கக்கூடிய கஷ்ட துன்பங்கள் துயரங்கள் எல்லாம் அல்லாஹ் நீக்கி ராகத்தை தந்து அருள் புரிவான். ஏற்றவும் ஆதரணீயராய பஹ்மானிகளே, அல்லாஹுவின்டே வலிய அனுகிரகம் கொண்டு மகான்மாராய சுஹதாக்களுடைய பரக்கத்து கொண்டும் ലോകത്തിന്റെ നേതാവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുണ്യമായ ബർക്കത്ത് കൊണ്ടും മുടങ്ങാതെ നടക്കുന്ന ഈ പുണ്യ മജ്ലിസ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ, കബൂലാക്കുമാറാവട്ടെ. ബഹുമാനികളെ, തമിഴ്നാട്ടിലെ ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമിൽ വെച്ചുകൊണ്ട് സ്ഥിരമായി നടത്തുന്ന ഈ പുണ്യ സ്വലാത്ത് മൗലിദ് ദുആ മജ്ലിസ് ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമിന്റെ ഖാദിമീങ്ങൾ നടത്തുന്ന പ്രിയപ്പെട്ട മജ്ലിസാണ്. അജ്മീർ ഹാജാ തങ്ങളെ തിരുനോട്ടമുള്ള ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പാടുന്ന ഏർവാടി മഹാന്മാരുടെ പ്രത്യേകമായ പുണ്യ മജ്ലിസാണ് ഈ മജ്ലിസ്. 50 വർഷ കാലമായി മുടങ്ങാതെ കഞ്ഞിപ്പള്ളി മക്കാമിൽ സ്വലാത്ത് മജ്ലിസ് ഉണ്ട്. വലിയ പുണ്യമുള്ള മജ്ലിസാണ്. അല്ലാഹു അതിലൊക്കെ നമുക്ക് പങ്കെടുക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. നമുക്ക് ഇന്ന് ഏർവാടി മണ്ണിൽ വെച്ചുകൊണ്ട് നടത്തുന്ന ഈ ലൈവായി നടത്തുന്ന മജ്ലിസ് നമ്മുടെ വീട്ടിലിരുന്ന് മൊബൈലിലൂടെ കാണാനുള്ള സംവിധാനം അല്ലാഹു നമുക്ക് തന്നിട്ടുണ്ട്. വലിയ അനുഗ്രഹമാണത്. അല്ലാഹു ഈ അനുഗ്രഹം നിലനിർത്തി തരട്ടെ. സലാം പറഞ്ഞ മുഴുവൻ ആളുകൾക്കും വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അപ്പോ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ ഔലിയാക്കളുടെ ചാര വെച്ചുകൊണ്ട് നടത്തുന്ന പരിപാടിയാണ്, പുണ്യ മജ്ലിസാണ്. നല്ല നിയ്യത്തോടുകൂടെ ഇഖ്ലാസോടുകൂടെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ എല്ലാവരും ഈ പ്രിയപ്പെട്ട മജ്ലിസിൽ പങ്കെടുക്കണം. നമ്മുടെ മഹാന്മാരുടെ ഈ മജ്ലിസ്, സ്വലാത്ത് മജ്ലിസ് ധാരാളം ആളുകൾക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണം. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണം, അവർക്ക് ഈ മജ്ലിസ് എത്തണം. അപ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ മജ്ലിസ് മറ്റുള്ളവർക്ക് വാട്സപ്പിലും അതുപോലെ തന്നെ പരിചയമുള്ള ഗ്രൂപ്പിലെല്ലാം ഷെയർ ചെയ്ത് അവരോട് ഈ പ്രിയപ്പെട്ട
ഏർവാടി മഹാന്മാരുടെ പുണ്യ മജ്ലിസിൽ പങ്കെടുക്കാൻ വേണ്ടി പറയണം. അള്ളാഹു നിങ്ങൾക്കും അർഹമായ പ്രതിഫലം തന്ന് അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾക്ക് ഇൻഷാ അല്ലാ ഈ പുണ്യ മജ്ലിസ് നിങ്ങൾ ഇപ്പോൾ അയച്ചു കൊടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മൗലൂദും ദിക്റും സ്വലാത്തൊക്കെ തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ നല്ല നീയത്തോടെ പങ്കെടുക്കുക, മറ്റുള്ളവർക്ക് നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കാൻ, ഷെയർ ചെയ്ത് കൊടുക്കുക. ധാരാളം ആളുകൾ ഈ പുണ്യ മജ്ലിസിൽ പങ്കെടുക്കട്ടെ. അതിലൂടെ അള്ളാഹു നമുക്കും നിങ്ങൾക്കും അള്ളാഹു സന്തോഷം തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإلى حضرة حبيبك سيدنا والشفيعنا وحبيبنا المصطفى محمد صلى الله عليه وسلم وإلى حضرة عاشق الرسول إمام بصوري قدس الله سره اللذيذ وإلى حضرة عاشق الرسول كعب بن الزهير قدس الله سره اللذيذ وإلى حضرة عاشق الرسول وإلى حضرة عاشق الرسول عبد الحشر الشاذلي قدس الله سره اللذيذ وإلى حضرة وإلى حضرة شيخنا محي الدين عبد القادر الجيلاني البغدادي قدس الله سره اللذيذ وإلى حضرة خاجة معين الدين جستي اللجميري قدس الله سره اللذيذ وإلى حضرة ناور شاو الحميد گنجي سواي قدس الله سره اللذيذ وإلى حضرة داود الحكيم متپٹئی قدس الله سره اللذيذ وإلى حضرة وإلى حضرة قطب سلطان سيد إبراهيم بعد شلر بدي قدس الله سره اللذيذ وإلى حضرة أبو طاهر بادشاه قدس الله سره اللذيذ وإلى حضرة نل إبراهيم بادشاه قدس الله سره اللذيذ وإلى حضرة وإلى حضرة കാട്ടുപള്ളി അമീർ അബ്ബാസ് മന്ത്രി ഒലിയില്ലാ ഹക്കീം ഡാക്ടർ ഒലിയില്ലാ ഖദ്ദസ് അല്ലാഹു സുറഹു അസീസ് വഇലാ ഹളറത്തി അർക്കാ സുമ്മ റളിയല്ലാഹു തആല അൻഹ വഇലാ ഹളറത്തി സാറ ഉമ്മ സബുറ ഉമ്മ സൈനബ ഉമ്മ ബൽഖീസ് ഉമ്മ رضي الله تعالى عنها وإلى حضرتي رابية أمة فاطمة أمة رضي الله تعالى عنها وإلى حضرتي إرواڈی കഞ്ഞി പള്ളി ദർഗാ സിലോൺ മാധവകുളം കുത്തുബ് ഷെയ്ഖ് മുഹമ്മദ് സ്വാലിഹ് വലിയില്ലാഹിൽ കഞ്ഞിപ്പള്ളി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് വഇലാ ഹളറത്തി ഇറാഖ് റാണി നൂർ ജഹാൻ ബീവി ഉമ്മ റളിയല്ലാഹു തആല അൻഹ وإلى حضرة أربد شهدائك الكرام
وإله الأرض جميع شهدائك الكرام كلهم أجمعين الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الحناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله നല്ല നിയ്യത്തോട് കൂടെ നല്ല ഇഖ്ലാസോട് കൂടെ നമ്മൾ മജ്‌ലിസിൽ പങ്കെടുക്കുക മറ്റുള്ളവർക്ക് പുണ്യ മജ്‌ലിസ് എത്തിച്ചു കൊടുക്കണം അയച്ചു കൊടുക്കണം ഷെയർ ചെയ്യണം നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഏർവാടി മജ്‌ലിസ് ഏർവാടി സുഗന്ധപ്പൂക്കൾ മജ്‌ലിസ് നിങ്ങൾ അയച്ചു കൊടുക്കുകയും ഷെയർ ചെയ്യുകയും വേണമെന്ന് നിങ്ങളോട് വളരെ സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ആയിരക്കണക്കിന് ജനങ്ങൾ ഇൻഷാ അല്ലാ നമ്മളെ പ്രിയപ്പെട്ട മജ്‌ലിസിൽ പങ്കെടുക്കണം ഒരുപാട് ആളുകൾക്ക് ഈ മജ്‌ലിസ് എത്തണം അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോയി ഏർവാടി സുഗന്ധപ്പൂക്കൾ എന്ന് ടൈപ്പ് ചെയ്താൽ നമ്മളെ പരിപാടി കിട്ടും അത് നിങ്ങൾ വാട്സപ്പിലും അതുപോലെ തന്നെ പരിചയമുള്ളവർക്കൊക്കെ എത്രത്തോളം ആളുകൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ സ്ഥിരമായി അത്രയും ആളുകൾക്ക് സ്ഥിരമായി ഈ മജ്‌ലിസ് മഹാന്മാരെ മജ്‌ലിസ് അയച്ചു കൊടുക്കണം എന്ന് നിങ്ങളോട് വളരെ സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാ ദുആയിലേക്ക് കടക്കുകയാണ് എന്നിട്ട് മദ്ഹ് പാടണം സ്വലാത്ത് ചൊല്ലണം എന്നിട്ട് എല്ലാവർക്കും ഇൻഷാ അല്ലാ ദുആ ചെയ്യണം ഉമ്മാന്റെ കാലുവേദന അള്ളാഹു പരിപൂർണമായി ഷിഫയാക്കട്ടെ റിയ റിയ ഫാത്തിമ അള്ളാഹു ഷിഫയാക്കട്ടെ അള്ളാഹു മുഹമ്മദ് പി കെ അള്ളാഹു സന്തോഷം നൽകി ദാവൂദ് അള്ളാഹു സന്തോഷം നൽകി ബാസിത്ത് സി വി അള്ളാഹു വർക്കത്തിന് സന്തോഷം നൽകട്ടെ എല്ലാവരും കമൻ്റ് ഇൻഷാ അല്ലാഹ് ഒഴിവിനനുസരിച്ച് വായിക്കും നിങ്ങൾ പരമാവധി കമൻ്റുകൾ മംഗ്ലീഷിൽ അയക്കാൻ വേണ്ടി ശ്രമിക്കണം മലയാളത്തിലാകുമ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അഡ്മിൻ ഇവിടെ ഇല്ല പുറത്തുപോയി പരമാവധി മംഗ്ലീഷിൽ കമൻറ്റുകളൊക്കെ എഴുതി അയക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അല്ലാഹ് آمين الحمد لله الحمد لله الحمد لله الحمد لله رب العالمين اللهم صل وسلم على رسولك سيدنا وشفيعنا وحبيبنا المصطفى محمد صلى الله عليه وسلم اللهم اوصل مثل ثواب ما قرئناهم هذه هدية واصلة ورحمة نازلة وبركة شاملة وتوفة كاملة مع
മഖബൂലത്തം മർദിയത്തം മിന്നാ ഇലാ ഹദ്റത്തി നബീനാ വസയ്യിദനാ വശഫീഇനാ വഹബീബിനാൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം اللهم سم الى حضره اصحاب البدرين واللهدين والصائر الصحابه والكرام كلهم اجمعين يا رب العالمين اللهم سم الى حضره شيخنا محي الدين عبد القادر الجيلان البغدادي قدس الله سره اللذيذ اللهم سم الى حضره خواجه معين الدين جستي النجميري قدس الله سره اللذيذ اللهم سم الى حضرتي اللهم سم الى حضرتي اربد شهدائك الكرام اللهم سم الى حضرتي جميع شهدائك الكرام كلهم اجمعين يا رب العالمين അർഹമ റാഹിമായ രാജ സയ്യിദായ അല്ലാ പാപികളായ ദോഷികളായ അല്ലാഹുവേ ഞങ്ങൾ മഹത്തുക്കളായ ഏർവാടി മഹാന്മാര് മറവിട്ട് കിടക്കുന്ന പുണ്യ മണ്ണിൽ വെച്ചുകൊണ്ട് സ്ഥിരമായി നടത്തുന്ന മൗലിദ് സ്വലാത്ത് മജ്ലിസ് റബ്ബേ സ്വീകരിക്കണേ റഹ്മാനേ കബൂലാക്കണേ അല്ലാ സ്വീകരിക്കണേ അല്ലാ കബൂലാക്കണേ റഹ്മാനേ അർഹമ റാഹിമായ രാജ സയ്യിദായ ഞങ്ങളെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായ പാപങ്ങളും തെറ്റുകളും കുറ്റങ്ങളും വന്നുപോയിട്ടുണ്ടാവാം പുറത്തു തരണേ റഹ്മാനേ പൊറുക്കണേ അല്ലാ പുറത്തു തരണേ റഹ്മാനേ അർഹമുർ റഹീമായ രാജ സയ്യിദായ അല്ലാ അല്ലാഹുവേ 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 എല്ലാ പാപങ്ങളും പൊറുക്കണേ അല്ലാ പടച്ച റബ്ബേ ഞങ്ങളെ മാതാപിതാക്കൾ കൂട്ടുകാര് അയൽവാസികളൊക്കെ ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കണേ അല്ലാ ഞങ്ങളുമായി ബന്ധമുള്ളവർ ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കണേ റഹ്മാനെ പുണ്യേർവാടി മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് പൊറുക്കണേ അല്ലാ അല്ലാഹുവേ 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 ഞങ്ങൾക്ക് ദീർഘായുസ് നൽകണേ അല്ലാ ആഫിയത്ത് നൽകണേ അല്ലാ സന്തോഷം നൽകണേ അല്ലാ എത്രയോ കുടുംബങ്ങളിലെ സമ്പത്തുണ്ട് വീടുണ്ട് പക്ഷേ സമാധാനമില്ല സമാധാനമില്ല എന്ന് പറഞ്ഞു വല്ലാത്ത സങ്കടവും പ്രശ്നവും പ്രയാസങ്ങളും എപ്പോഴും പല പല പ്രശ്നങ്ങളുമായി കഴിയുന്നവരുണ്ട് അല്ലാ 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 എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം മഹാന്മാരെ വറക്കത്തുകൊണ്ട് എല്ലാത്തിനും പരിഹാരം നൽകണേ അല്ലാ പരിഹാരം നൽകണേ അല്ലാ പരിഹാരം നൽകണേ റഹ്മാനെ അർഹമുർ റഹീമായ രാജ സയ്യിദായ അല്ലാ അല്ലാഹുവേ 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 സന്തോഷമായ ജീവിതം താ റഹ്മാനെ കണ്ണേറ് നാവേറ് മുസീബത്ത് ഷെയ്ത്താന്റെ ഷർറുകളെ തൊട്ട് കാവല് നൽകണേ അല്ലാ അല്ലാഹുവേ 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 എത്രയോ ആളുകൾ സ്ഥിരമായി ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട് അല്ലാ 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 അല്ലാഹുവേ ഏർവാടി മഹാന്മാരെ മണ്ണിൽ വെച്ച് അല്ലാഹുവേ കഞ്ഞിത്തോപ്പിൽ മഹാന്മാരെ ഹദറത്തിൽ വെച്ചുകൊണ്ട് സ്ഥിരമായി നടത്തുന്ന ഈ പുണ്യ മജ്ലിസിലെ പങ്കെടുക്കുന്ന എത്രയോ പേരുണ്ട് റഹ്മാനെ അല്ലാഹുവേ മറ്റുള്ളവർക്ക് ഈ മജ്ലിസ് അയച്ചു കൊടുക്കുന്നവർ ഷെയർ ചെയ്യുന്നവരുണ്ട് ഏർവാടി മണ്ണിൽ വെച്ച് നടത്തുന്ന ഈ മജ്ലിസ് ഒരുപാട് ആളുകൾക്ക് അയച്ചു കൊടുക്കുന്നവരെ യൂട്യൂബ് ചാനലിലെ ലിങ്ക് എടുത്ത് ഷെയർ ചെയ്യുന്നവരുണ്ട് ഒരുപാട് ആളുകൾ പങ്കെടുക്കട്ടെ എന്ന ചിന്തയില് അല്ലാഹുവേ നല്ല നല്ല ഒരു ചിന്തയില് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട് റഹ്മാനെ അവർക്ക് അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ സ്ഥിരമായി പങ്കെടുക്കുന്ന മുഹിബ്ബീങ്ങളുണ്ട് ദീർഘായുസ്സും ആഫിയത്തും
ഖൈറും ബർക്കത്തും സന്തോഷവും അവർക്കും നൽകണേ അല്ലാഹ്. അർഹമുർ റഹീമായ രാജസീദായ അല്ലാഹ്, സിഹറുള്ളവരുണ്ട് റബ്ബേ, അല്ലാഹുവേ സിഹറ് ബാത്തിലാക്കണേ അല്ലാഹ്, സിഹറ് ബാത്തിലാക്കണേ അല്ലാഹ്, സിഹറ് ബാത്തിലാക്കണേ അല്ലാഹ്. ഏത് ഭാഗത്തുനിന്ന് ആരെല്ലാം സിഹറ് ചെയ്തു വിട്ടാലും ഞങ്ങളുടെ ശരീരത്തിലേക്ക് അത് തട്ടാത്ത രൂപത്തിൽ സംരക്ഷണം നൽകണേ അല്ലാ, സംരക്ഷണം നൽകണേ അല്ലാ, സംരക്ഷണം നൽകണേ റഹ്മാനേ. അല്ലാഹുവേ സിഹ്റ് ചെയ്യുന്നവരുണ്ട് റബ്ബേ, മന്ത്രങ്ങളും മായങ്ങളും കൂടുവത്തരങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട് അല്ലാ. അത്രക്കാരെ തൊട്ട് കാവല് നൽകണേ അല്ലാ, കാവല് നൽകണേ അല്ലാ, കാവല് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ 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 അർഹമുർ റഹീമായ രാജസീദായ അല്ലാഹ്. അല്ലാഹുവേ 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 മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, അല്ലാഹ് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹ്, മക്കളില്ലാത്തവരുണ്ട് റഹ്മാനേ. സ്വാലിഹായ മക്കളെ കൊടുത്തവർക്കും സന്തോഷം നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവരുണ്ട് അല്ലാഹ്, സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാഹ്, സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാഹ്, സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ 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 ഗർഭിണിയായ സഹോദരിമാരുണ്ട് റഹ്മാനേ, സുഖപ്രസവം നൽകണേ അല്ലാഹ്. ഗർഭിണിയായ സഹോദരിമാരുണ്ട് അല്ലാഹ്, സുഖപ്രസവം നൽകണേ റഹ്മാനേ. അല്ലാഹുവേ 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 മക്കളില്ല ഉസ്താദേ, നല്ലൊരു മക്കൾ വേണം, നല്ലൊരു കുഞ്ഞു വേണം, സ്വാലിഹായ മക്കളാവാൻ ദ്വാരിക്കണം എന്നൊക്കെ പറഞ്ഞവരുണ്ട്. സ്വാലിഹായ മക്കളെ ഏർവാടി മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് നൽകണേ അല്ലാഹ്. അർഹമുർ റഹീമായ രാജസീദായ അല്ലാഹ്. പടച്ച റബ്ബേ, അല്ലാഹുവേ ഞങ്ങളെ ഏറ്റാൻ കഴിയാത്ത കടങ്ങൾ തന്ന് പരീക്ഷിക്കല്ലേ റബ്ബേ, ഏറ്റാൻ കഴിയാത്ത കടങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാഹ്, വലിയ കടങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാഹ്, കൊടൂരമായ കടങ്ങൾ അല്ലാഹു, വലിയ വലിയ കടങ്ങൾ ഞങ്ങൾക്ക് ഏറ്റാൻ കഴിയാത്ത കടങ്ങൾ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാഹ്. അല്ലാഹുവേ അല്ലാഹുവേ കടമുള്ളവരുണ്ട് റബ്ബേ, അല്ലാഹുവേ വീട് പണയത്തിലുള്ളവരുണ്ട് അല്ലാഹ്, സ്ഥലം പണയത്തിലാക്കിയവരുണ്ട് അല്ലാഹ്, സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുപോയി പണയത്തിൽ വെച്ചിട്ടുണ്ട് റബ്ബേ, അല്ലാഹുവേ അതൊക്കെ വീണ്ടെടുക്കണം. അല്ലാഹുവേ അല്ലാഹുവേ തൗഫീഖ് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ സ്വന്തം വീടില്ലാത്തവരുണ്ട് റബ്ബേ, ഖൈറായ വീട് നൽകണേ അല്ലാഹ്, സൗകര്യമുള്ള വീട് നൽകണേ റഹ്മാനേ. അർഹമുർ റഹീമായ രാജസീദായ അല്ലാഹ്. വാടക വീട്ടിൽ കഴിയുന്നവരുണ്ട്, നല്ല സന്തോഷമുള്ള വീട് കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ സ്ഥലം വിൽക്കാനും വാങ്ങാനും വേണ്ടിയുള്ളവരുണ്ട്, വിൽക്കാനും വാങ്ങാനും തൗഫീഖ് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ മക്കളെ നന്നാക്കി തരണേ അല്ലാ, സ്വാലിഹീങ്ങളാക്കി തരണേ അല്ലാ. മക്കള് നന്നാവാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്, മക്കളൊക്കെ നീ സ്വാലിഹീങ്ങളും ആലിമീങ്ങളും ഹാഫിളീങ്ങളും ആക്കി തരണേ റഹ്മാനേ. അർഹമുർ റഹീമായ രാജസീദായ അല്ലാഹ്. അല്ലാഹുവേ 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 പടച്ച റബ്ബേ, അല്ലാ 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 അപകടങ്ങളിൽ പെടുത്തല്ലേ അല്ലാ, അപകട മരണങ്ങളിൽ പെടുത്തല്ലേ അല്ലാ, പെട്ടെന്നുള്ള മരണങ്ങളിൽ പെടുത്തല്ലേ അല്ലാ, കൊടൂരമായ ആക്സിഡന്റിൽ പെടുത്തല്ലേ റഹ്മാനേ. അല്ലാഹുവേ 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 പടച്ച റബ്ബേ, മരിക്കുമ്പോ കാമിലായ ഈമാനോടുകൂടെ കലിമത്ത് തൗഹീദ് ചൊല്ലി മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. തൗഫീഖ് നൽകണേ റഹ്മാനേ, തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ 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 ഞങ്ങളുടെ ജീവിതവും മരണവും നിനക്ക് പൊരുത്തമുള്ളതാക്കണേ അല്ലാഹ്, നിനക്ക് പൊരുത്തമുള്ളതാക്കണേ റഹ്മാനേ.
അർഹമുർ റഹീമായ രാജസൈദായ അല്ലാ, തലവേദനയും ക്ഷീണവും കൊയക്കുമുള്ളവരുണ്ട്, ആശ്വാസം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ തൃശ്ശൂർ, ആലപ്പുര, ആലുവ, കണ്ണൂര്, ഗൾഫ് രാജ്യത്തു നിന്ന്, കേരളത്തിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്നൊക്കെ ദുആ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവർക്കും ഹലാലായ മുറാദ് ഹാസിലാക്കണേ റഹ്മാനെ. മക്കളെ കെട്ടിക്കണ ഉസ്താദേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, റാഹത്തോടെ കെട്ടിച്ചു പോകാനുള്ള തോഫീക്ക് നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, സിഹ്റ് ബാത്തിലാകണം ഉസ്താദേ, ദ്വാരിക്കണം ഞങ്ങൾക്ക് വേണ്ടി, ദ്വാരിക്കണം, സിഹ്റൊക്കെ ബാത്തിലാകണം എന്നൊക്കെ പറഞ്ഞ് ദ്വാരിക്കാൻ പറഞ്ഞവരുണ്ട്. ഏർവാടി മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് അല്ലാ, എല്ലാ സിഹ്റും ബാത്തിലാക്കണേ അല്ലാ, എല്ലാ സിഹ്റും ബാത്തിലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, ഏർവാടി മഹാന്മാര് മറവിട്ട് കിടക്കുന്ന പുണ്യഭൂമിയായ ഏർവാടി, കഞ്ഞിത്തോപ്പിൽ വെച്ചുകൊണ്ട് സ്ഥിരമായി നടത്തുന്ന ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ, അല്ലാഹുവേ, ഈ പുണ്യ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാ, അല്ലാഹുവേ, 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 ഞങ്ങൾക്ക് സന്തോഷം നൽകണേ റബ്ബേ. ഏർവാടി മഹാന്മാരെ സ്നേഹിക്കാനും ും ബഹുമാനിക്കാനും അല്ലാ തൗഫീഖ് നൽകണേ റഹ്മാനെ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. പേടിയും ബേജാറുകളും ഉള്ളവരുണ്ട്, എല്ലാ പേടിയും ബേജാറും നീക്കി റാഹത്ത് നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ അല്ലാ. സ്ഥിരമായി 10 ആളുകൾക്ക് ഈ പുണ്യ മജ്ലിസ്, ഏർവാടി മഹാന്മാരെ മജ്ലിസ്, സ്ഥിരമായി 10 ആളുകൾക്ക് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നവർ, ഷെയർ ചെയ്യുന്നവരുണ്ട്. അല്ലാഹുവേ, ധാരാളം ആളുകൾക്ക് ഇനിയും അയച്ചു കൊടുക്കാനും ഷെയർ ചെയ്യാനും ഈ മജ്ലിസ് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും കാണാനും അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. അതിന് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങള്, സുഗന്ധപ്പൂക്കള് സബ്സ്ക്രൈബറായവർ, സ്ഥിരമായി പങ്കെടുക്കുന്ന എല്ലാവർക്കും ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷവും നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ അല്ലാ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, നമ്മളെ പരിപാടി നേരത്തെ തുടങ്ങി, അൽഹംദുലില്ലാ. അതുകൊണ്ട് നേരത്തെ പരിപാടി നിർത്തുകയും ചെയ്യും, ഒരു 9:30 ഇൻഷാ അല്ലാ പരിപാടി നിർത്തണം എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോ പ്രിയപ്പെട്ടവരെ, നല്ല നിയ്യത്തോടെ ഇഖ്ലാസോടെ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലണം, മൗലൂദ് ചൊല്ലണം, ഏർവാടി മൗലൂദ് ചൊല്ലണം. എന്നിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് നമുക്ക് മനസ്സുരുകിയിട്ട് ദ്വാരിക്കണം. വീട്ടില് എല്ലാവരും ഒരു കുപ്പിയിൽ വെള്ളം അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ വെള്ളം വെച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലി അതിൽ ഊതിയിട്ട്, നമ്മളിവിടെ സ്വലാത്ത് ചൊല്ലുമ്പോൾ, ഏർവാടി മണ്ണിൽ വെച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലുമ്പോൾ, മൗലൂദ് ചൊല്ലുമ്പോൾ, അത് നിങ്ങൾ ഏറ്റു ചൊല്ലിക്കൊണ്ട്, ജവാബ് നിങ്ങൾ ഏറ്റു ചൊല്ലണം. ചൊല്ലിയിട്ട് ആ വെള്ളത്തിൽ ഊത, ഒരു കുപ്പി വെള്ളം ഒരു ഗ്ലാസ്സിൽ വെള്ളം വെച്ച് അതിൽ ഊത. എന്നിട്ട് ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ കുടിക്കണം. അള്ളാഹു അതിലൂടെ പരിപൂർണമായ ഷിഫ ഈ പുണ്യ മജ്ലിസിന്റെ ബർക്കത്തുകൊണ്ടും ഏർവാടി മഹാന്മാരെ ബർക്കത്തുകൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി ഷിഫ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല നിയ്യത്തോടെ സ്വലാത്ത് ചൊല്ലുക. ബാങ്ക് കൊടുക്കുന്നത് ഇവിടെ കേട്ടാൽ നിർത്തും, അല്ലെങ്കിൽ സ്വലാത്ത് തുടരുകയും ചെയ്യും. നിങ്ങൾ അവിടെ ബാങ്ക് കൊടുക്കുന്നത് കേട്ടാല് ഇൻഷാ അല്ലാ നിങ്ങൾ മുണ്ടാതിരിക്കണം. മൊബൈലിൽ പരിപാടി കാണുന്നവർ സൗണ്ട് കുറച്ച്, അല്പം സൗണ്ട് കുറച്ച് വെക്കുക. അപ്പോ നിങ്ങൾ മിണ്ടാതിരിക്കണം. അതുപോലെ തന്നെ ഇവിടെ ബാങ്ക് കൊടുക്കുന്നത് ഉസ്താദ് അവർ കേട്ടാൽ ഇൻഷാ അല്ലാ നമ്മൾ ആ സമയത്ത് അല്പം മിണ്ടാതിരിക്കും. അത് അതിന്റെ അദബ്, അതിന്റെ ബഹുമാനം, ബാങ്കിന്റെ ബഹുമാനം, നമ്മൾ കൊടുക്കുന്ന അദബും ബഹുമാനവുമാണ് അത്. ബാങ്ക് കൊടുക്കുന്ന സൗണ്ട് ഇവിടെ കേട്ടാൽ ഇൻഷാ അല്ലാ നമ്മൾ അല്പസമയം ഉണ്ടാതിരിക്കും, അതിനുശേഷം സ്വലാത്ത് തുടങ്ങും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല നിയ്യത്തോടെ സ്വലാത്ത് ഇല്ല. ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ഈ പുണ്യ മജ്ലിസ് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങൾ, നിങ്ങൾ എല്ലാവരും നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ പ്രവർത്തിക്കണം എന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്.
ജദ്ദിദു ഈമാനകും വനവ്വിറു ഖുലൂബകും വസയ്യിനു അൽസിനതകും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാരും ചൊല്ല നല്ല നിയ്യത്തോടെ നല്ല ഇഖ്ലാസോട് കൂടെ നല്ല ആത്മാർത്ഥമായിട്ട് എല്ലാവരും സ്വലാത്തു ഇല്ല ഇൻഷാ അല്ലാഹ് ഒരു 33 വട്ടം ലാ ഇലാഹ 33 വട്ടം യാ റഹ്മാൻ യാ അല്ലാഹ് 33 വട്ടം യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന ദിക്റൊക്കെ നല്ല നിയ്യത്തോട് കൂടെ ഇഖ്ലാസോട് കൂടെ എല്ലാവരും ചൊല്ല എല്ലാവരും സ്വലാത്തു ചൊല്ലണം മറ്റുള്ളവർക്ക് പരിപാടി അയച്ചു കൊടുക്കുകയും വേണം വെള്ളം വെച്ചിട്ട് വെള്ളത്തിൽ മന്ത്രിച്ച് ഊതിയിട്ട് ആ വെള്ളം കുടിക്കണം മഹാന്മാരെ ബർക്കത്തുകൊണ്ട് ഏർവാടി ശുഹദാക്കളെ ബർക്കത്തുകൊണ്ട് അല്ലാഹു പരിപൂർണമായ ശിഫ അല്ലാഹു തന്ന് അനുഗ്രഹിക്കട്ടെ എല്ലാരും ചൊല്ല ബിസ്മില്ലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ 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 ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു
അർഹമുറഹീമായ രാജസ്വയ്യിദായ അല്ലാഹ്, പാപികളായ ഞങ്ങൾ ചൊല്ലുന്ന മദ്ഹുകൾ സ്വലാത്തുകൾ അല്ലാഹുവേ സ്വീകരിക്കണേ റഹ്മാനേ, കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ റഹ്മാനേ. അല്ലാഹുവേ ധാരാളം മുഹിബ്ബീങ്ങള് പ്രിയപ്പെട്ട മജ്ലിസിലെ ഏർവാടി മഹാന്മാരെ മണ്ണിൽ വെച്ച് നടത്തുന്ന മജ്ലിസിലെ ധാരാളം മുഹിബ്ബീങ്ങൾ പങ്കെടുക്കുന്നുണ്ട് അല്ലാഹ്. അല്ലാഹുവേ ഏർവാടി മഹാന്മാരെ ബറക്കത്തുകൊണ്ട് അവർക്കൊക്കെ സന്തോഷം നൽകണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളെ ഖബറിലേക്ക് നീ നൽകണേ റഹ്മാനേ. അർഹമുറഹീമായ രാജസ്വയ്യിദായ അല്ലാഹ്, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും സന്തോഷം നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളെ ഖബറുകളും സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കണേ അല്ലാഹ്, അവരുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാഹ്. മരണപ്പെട്ടു പോയ ആളുകളെ ഖബറുകളൊക്കെ സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കണേ റഹ്മാനേ. അവരുടെ ഖബറിൽ വല്ല വേദനയും വല്ല അദാബുകളും ഉണ്ടെങ്കിൽ അല്ലാഹുവേ അതൊക്കെ പുറത്തു കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ ധാരാളം മുഹിബ്ബീങ്ങൾ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. അല്ലാഹുവേ തമിഴ്നാട്, കർണാടക, അതുപോലെ തന്നെ കേരള, മൈസൂർ, അതുപോലെ ഗൾഫ് രാജ്യങ്ങളിൽ ഉള്ള ഒരുപാട് മുഹിബ്ബീങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. എന്തിനധികം പറയണേ, നമ്മൾ വീടിന്റെ അടുത്തുള്ള അയൽവാസികള്, മാറ്റുമത സഹോദരന്മാര് തുടങ്ങിയ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. അല്ലാഹുവേ അവർക്കൊക്കെ ഖൈറും ബർക്കത്തും സന്തോഷം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ അതുപോലെ തന്നെ പ്രിയപ്പെട്ട വീടിന്റെ അടുത്തുള്ള അയൽവാസികള്, അതുപോലെ ഏർവൈ മീനവൻ, അല്ലാഹുവേ അവരുടെ കുടുംബക്കാരി എല്ലാവർക്കും സന്തോഷം നൽകണേ അല്ലാഹ്. അവരുടെ ബിസിനസ്സിലും മീൻ പിടിക്കുന്നതിലും മത്സ്യം പിടിക്കുന്ന ബിസിനസ് മേഖലയിലൊക്കെ ഖൈറ് ബർക്കത്ത് സന്തോഷം റാഹത്തും ഉയർച്ചയും വളർച്ചയും നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. അല്ലാഹുവേ ധാരാളം മുഹിബ്ബീങ്ങള് ഈ മജ്ലിസിൽ സ്ഥിരമായി പങ്കെടുക്കുന്നുണ്ട് അല്ലാഹ്. എല്ലാവർക്കും സന്തോഷം നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ അല്ലാഹ്, സന്തോഷം നൽകണേ അല്ലാഹ്, മനസ്സിന് സമാധാനം നൽകണേ അല്ലാഹ്. സ്വലാത്ത് മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് സന്തോഷം താ റബ്ബേ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകി സന്തോഷം താ അല്ലാഹ്. ഗർഭിണിയായ സഹോദരിമാർക്ക് സുഖപ്രസവം കൊടുക്കണേ അല്ലാഹ്, സുഖപ്രസവം നൽകണേ റഹ്മാനേ. ഇനി ഇൻഷാല്ലാ നമുക്ക് യാ റഹ്മാനി യാ അല്ലാ, യാ റഹീമു യാ അല്ലാ എന്ന പരിശുദ്ധമായ ദിക്ർ ചൊല്ലണം. എല്ലാവരും നല്ല നിയ്യത്തോടുകൂടെ യാ റഹ്മാനി യാ അല്ലാ, യാ റഹീമു യാ അല്ലാ എന്ന ദിക്ർ എല്ലാവരും ഇൻഷാല്ലാ ചൊല്ലണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ മുസീബത്തും അല്ലാഹു നീക്കി, എല്ലാ സർറിൽ നിന്നും അല്ലാഹു നമുക്ക് കാവല് നൽകി റാഹത്ത് സന്തോഷമൊക്കെ തന്ന് അനുഗ്രഹിക്കട്ടെ. അപ്പൊ യാ റഹ്മാനി യാ അല്ലാ, യാ റഹീം യാ അല്ലാ എന്ന ദിക്ർ എല്ലാവരും ഇൻഷാല്ലാ ചൊല്ലണം. മക്കളില്ലാത്തവരൊക്കെ നിയ്യത്താക്കിക്കൊണ്ട് ഞാനിതാ ഏർവാടി മഹാന്മാരെ മജ്ലിസിൽ പങ്കെടുക്കുകയാണ്, എനിക്ക് മക്കളില്ല, എനിക്ക് സ്വാലിഹായ മക്കളെ കിട്ടണം എന്നൊക്കെ നിയ്യത്താക്കിയിട്ട് നേർച്ചയാക്കിയിട്ട് നല്ല നിയ്യത്തോടുകൂടെ എല്ലാവരും സ്വലാത്ത് ചൊല്ലണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ധാരാളം ആളുകൾ മജ്ലിസ് വാട്സപ്പിലും ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, യൂട്യൂബ് ചാനലിലെ ലിങ്കുകൾ ഒരുപാട് ആളുകൾക്ക് അയച്ചു കൊടുക്കണം, അവരും പങ്കെടുക്കട്ടെ, സന്തോഷം റാഹത്തും അവർക്കും കിട്ടട്ടെ. ബിസ്മില്ലാ. യാ റഹ്മാനു യാ അല്ലാ, യാ റഹീമു യാ അല്ലാ, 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 യാ റഹ്മാനു യാ അല്ലാ, യാ റഹീമു യാ അല്ലാ. അൻപാണവരുകളെ, അൻപുക്കുരിയവരുകളെ, വളിമാറുകൾ ഔലിയാക്കളെ നെസിക്ക വേണ്ടും. ഔലിയാക്കളെല്ലാം നന്മയ്ക്കാകவே இந்த உலகில் இறைவனால் படைக்கப்பட்டவர்கள். ഔലിയാക്കள் എത്രയോ മക്കളെ നേർവഴിപ്പെടുത്തിയിരിക്കிறார்கள், എത്രയോ മക്കൾക്ക് നൽവഴിയെ കാട്ടിയിരിക்கிறார்கள், എത്രയോ മക്കൾക്ക് കണ്ണിൽ തോന്നിയിരிக்கிறார்கள், எத்தனையோ மக்களுக்கு நோயை குணப்படுத்தி இருக்கிறார்கள். அவுளியாக்களுடைய சிறப்பு என்பது மிகப்பெரிய ஒரு அற்புதமான ஆன்மீக ரகசியம். அவுளியாக்களை நேசித்தவர்களுக்குத்தான் அதை பற்றி தெரியும். அவுளியாக்களை நெருங்கியவர்களுக்கு அதை பற்றி நன்றாக தெரியும். அப்ப அந்த அவுளியாக்களுடைய புண்ணிய இடங்களில் வைத்து நாம் செய்யக்கூடிய இந்த சிறப்புக்குரிய ஆன்மீக மஜ்லிஸ், சிறப்புக்குரிய இந்த ஆன்மீக மஜ்லிஸ், எத்தனையோ மக்கள் இதுல கலந்துக்கிறாங்க, அவங்களுக்கு ஒரு மன நிறைவு சந்தோஷம் இதன் மூலமாக கிடைத்திருக்கிறது. சந்தோஷத்தோடு எங்களுக்கு மன நிறைவு இருக்கிறது, சந்தோஷமா இருக்கிறோம் இந்த சிறப்புக்குரிய இந்த ஆன்மீக மஜ்லிஸினுடைய பொருட்டால் என்று எத்தனையோ மக்கள் எனக்கு சொல்லியிருக்கிறாங்க. தொலைபேசியில் பேசியவங்க இருக்கிறாங்க. எத்தனையோ மக்களுடைய காரியங்கள் பூர்த்தியாயிருக்கிறது. அப்போ சிறப்புக்குரிய மஜ்லிஸ், நல்ல நீயத்தோடு, நல்ல நாட்டங்களோடு, நல்ல எண்ணத்தை மனதில் நினைத்து கொண்டு நீங்கள் சிறப்புக்குரிய இதில் கலந்து கொள்ளுங்கள். உங்களுடைய வீட்டில் இருக்கக்கூடிய பிரச்சனைகள், கஷ்ட துன்பங்கள், துயரங்கள், வேதனைகள், கவலைகள் அனைத்தையும் இறைவன் நீக்கி நிம்மதியான சுகமான வாழ்க்கையை ஏர்வாடி வழிமாறுகள் பறக்கத்தை கொண்டும், ஏர்வாடி கஞ்சிப்பள்ளியில் அடங்கியிருக்கக்கூடிய வழிமாறுகளுடைய பறக்கத்தை கொண்டு தந்து அருள் புரிவானாக. அப்ப நல்ல எண்ணத்தோடு நீங்கள் கலந்துக்கிடுங்க. எந்த பிரச்சனை இருந்தாலும் இறைவன் அதை பரிகாரம் நமக்கு கண்டிப்பாக செய்து தருவான். நோய் நொடிகள் இருந்தால் அதை குணப்படுத்தி தருவான். நம்முடைய தாய் தந்தையர்கள், பெற்றோர்கள், உற்றார் உறவினர்கள், நண்பர்கள், தோழர்கள், அவர்களுக்கெல்லாம் நிம்மதியான சுகமான வாழ்க்கையை இந்த ஆன்மீக மஜ்லிஸினுடைய பொருட்டால் இறைவன் தந்தருள் புரிவான். இதன் மீது இந்த புண்ணிய சலவாத் மஜ்லிஸின் மீது ஆர்வம் உள்ளவர்கள் தான் கலந்து கொள்வார்கள். இதன் மீது அக்கறை உள்ளவர்கள் தான் கலந்து கொள்வார்கள். எல்லா மக்களும் இதை வந்து கலந்துக்கிடணும், இதுல இந்த இதுல வந்து நம்மளும் இதுல துவாவுல கலந்துக்கிடணும் அப்படின்னு நினைக்கிறது கிடையாது. யாருக்கு அதுல ஆர்வம் இருக்குதோ, யாருக்கு இறைவன் அதை நாடி இருக்கிறானோ, யாருக்கு அந்த ஆன்மீக சம்பந்தமான பக்தி இருக்கிறதோ, அவங்க தான் அதை கலந்துக்கிடுவாங்க. அவங்க தான் அந்த இதுல இந்த சலவாத் மஜ்லிஸ்ல இது கலந்துக்கிடுவாங்க. அல்லாஹ் சுப்ஹானஹு வ தஆலா நமக்கு இந்த ஆன்மீக தொடர்பை, இறைவனை காணக்கூடிய, அவுளியாக்களை காணக்கூடிய, ஸல்லல்லாஹு அலைஹி வஸல்லம் அவங்களை நெருங்கக்கூடிய, நோய் நொடியில்லாத வாழ்க்கை கிடைப்பதற்கு, மரணிக்கக்கூடிய தருணத்தில் லா இலாஹ இல்லல்லாஹ் முஹம்மது ரசூலுல்லாஹி ஸல்லல்லாஹு அலைஹி வஸல்லம் என்ற உயர் கலிமாவை ஓதி மரணிக்கக்கூடிய பாக்கியத்தை எல்லாம் நசீபை நமக்கு தந்தருள் புரிவானாக.
அப்ப நல்ல எண்ணத்தோடு நல்ல நாட்டங்கள் நல்ல நியத்துகள் நம்முடைய கல்வியில எப்பொழுதும் நமக்கு இருக்கணும். அப்படி இருந்தா நம்முடைய காரியங்கள் வெற்றி ஆயிடும். அல்லாஹ் பர்க்க செய்வானாக. அப்ப அன்பானவர்களே, சலவாத் ஓதுங்க, நல்ல நியத்தோடு ஓதுங்க. கல்வியை சுத்தப்படுத்தக்கூடிய சலவாத், இதயத்தை சுத்தப்படுத்தக்கூடியது கல்வியை சுத்தப்படுத்தக்கூடியது சலவாத் என்பது, அதை ஓதுங்க. அல்லாஹ் கிருபை பர்க்க செய்வான். يا رحمان يا الله يا رحيم يا الله നല്ല നിയത്തോടെ ഉറക്കെ ചൊല്ലി, ആത്മാർത്ഥമായിട്ട് ചൊല്ലി, അല്ലാഹു സന്തോഷത്തിൽ റാഹത്തിലാക്കി തരട്ടെ. يا رحمان يا الله يا رحيم يا الله يا رحمان يا الله يا رحيم يا الله يا رحمان يا الله يا رحيم يا الله ബാങ്ക് കൊടുക്കുന്ന സൗണ്ട് ഇവിടെ എനിക്ക് കേട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് നിർത്താഞ്ഞത്. സൗണ്ട് കേട്ടാ നിർത്തണം, നിർബന്ധമാണ്. സൗണ്ട് കേട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ബാങ്ക് കൊടുത്ത സൗണ്ട് എനിക്ക് കേട്ടിട്ടില്ല, അതുകൊണ്ടാണ് നിർത്താഞ്ഞത്. അവിടെ കേട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് മിണ്ടാതിരിക്കൽ അവർക്ക് നിർബന്ധമാണ്. ഏതായാലും ആ സമയത്തെ ബഹുമാനിക്കണം എന്നത് വലിയ ഒരു പുണ്യമാണ്. ബിസ്മില്ലാ. يا رحمان يا الله يا رحيم يا الله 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 അൽഹംദുലില്ലാ. അല്ലാഹുവെ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, പാപങ്ങൾ പുറത്തു തരണേ റഹ്മാനേ. യാ റഹ്മാനി യാ അല്ലാ, യാ റഹീം യാ അല്ലാ എന്ന സ്വലാത്ത് ഞങ്ങൾ ചൊല്ലിയിട്ടുണ്ട് റബ്ബേ, ദിക്റ് ഞങ്ങൾ ചൊല്ലിയിട്ടുണ്ട്. അല്ലാ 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 അല്ലാ, സ്വീകരിക്കണേ റഹ്മാനേ, പാപങ്ങൾ പൊറുക്കാനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടാനും രോഗങ്ങൾ
ഷിഫയാകാനും. അല്ലാഹുവേ സ്വലാത്ത് മജ്ലിസ് കാരണമാക്കണേ റബ്ബേ. മക്കളില്ലാത്തവരുണ്ട് അല്ലാഹ്, സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവരുണ്ട് അല്ലാഹ്, സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവരുണ്ട് അല്ലാഹ്, സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഗർഭിണിയായ സഹോദരിമാരുണ്ട് റബ്ബേ, സുഖപ്രസവം നൽകണേ അല്ലാഹ്. വീട്ടില് പ്രശ്നങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ ഉള്ളവരുണ്ട് റബ്ബേ, ആ പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ നീക്കി റാഹത്തും സന്തോഷവും നൽകണേ അല്ലാഹ്, നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. അല്ലാഹുവേ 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 സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ഈ സ്വലാത്ത് മജ്ലിസ് കാരണമാക്കണേ അല്ലാഹ്. സിഹ്റുകള് ബാത്തിലാക്കണേ അല്ലാഹ്. ഏർവാടി മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് സിഹ്റ് ബാത്തിലാക്കണേ അല്ലാഹ്. സിഹ്റ് ബാത്തിലാക്കണേ അല്ലാഹ്. കണ്ണേർ നാവേർ മുസീബത്ത് ഷൈത്താന്റെ ഷർറ് ഫിത്നകള് ഫസാദുകള് നമീമത്തുകള് ഇവകളെ തൊട്ട് കാവൽ നൽകണേ റഹ്മാനേ. ധാരാളം ആളുകൾക്ക് ഈ മജ്ലിസ് അയച്ചു കൊടുക്കുന്നവർ, ഷെയർ ചെയ്യുന്നവരുണ്ട്, സ്ഥിരമായി പങ്കെടുക്കുന്നവരുണ്ട്. മറ്റുള്ളവർക്ക് ഈ മജ്ലിസ് ഏർവാടി മണ്ണിൽ വെച്ച് നടത്തുന്ന സുഗന്ധപ്പൂക്കൽ മജ്ലിസ് അല്ലാഹു യൂട്യൂബിന്റെ ലിങ്ക് എടുത്തിട്ട് ഷെയർ ചെയ്യുന്നവർ, വാട്സപ്പിൽ അയച്ചു കൊടുക്കുന്നവരുണ്ട്. മറ്റുള്ളവരും പങ്കെടുക്കട്ടെ എന്ന ചിന്തയിൽ ഒരുപാട് ആളുകൾക്ക് അയച്ചു കൊടുക്കുന്ന പ്രിയപ്പെട്ട മുഹിബീങ്ങളുണ്ട്, അവർക്ക് കർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്. പടച്ച റബ്ബെ, ഞങ്ങൾ മരണപ്പെട്ടു പോയ ആളുകളെ പാപങ്ങൾ പൊറുത്ത് റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. നല്ല നിയ്യത്തോടെ യാ ലത്തീഫ് യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ എന്ന ദിക്ർ എല്ലാരും ചൊല്ലണം. 33 വട്ടം യാ ലത്തീഫ് യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ എന്ന ദിക്ർ 33 വട്ടം എല്ലാരും ഇൻഷാ ചൊല്ലണം. അള്ളാഹു പരിപൂർണമായി റാഹത്തും സന്തോഷവും അള്ളാഹു തആല തന്ന് അനുഗ്രഹിക്കട്ടെ. بسم الله الرحمن الرحيم يا لطيف يا الله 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 يا لطيف يا الله. നല്ല നെയ്യത്തോടെ പങ്കെടുക്കുക. ഒരു കുപ്പിയിൽ വെള്ളം എടുത്തിട്ട്, ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് ചൊല്ലുമ്പോൾ അടുത്ത് വെക്കുക. അടുത്ത് വെച്ചിട്ട് സ്വലാത്ത് ചൊല്ലുക, ചൊല്ലിയിട്ടേക്ക് ഊതുക. എന്നിട്ട് അവസാനം ദുആ കഴിഞ്ഞതിന് ശേഷം അത് ബിസ്മി ചൊല്ലിയിട്ട് 3 വട്ടം ബിസ്മി ചൊല്ലിയിട്ട് എല്ലാ മുസീബത്തും മാറി രോഗം ഷിഫയാക്കി സന്തോഷാക്കി തറബേ. മക്കളില്ലെങ്കിൽ മക്കളാക്കി തറബേ, സുഖപ്രസവമാക്കി തറബേ, കടങ്ങളെ വീട്ടി തറബേ, ആഫിയത്ത് താ അല്ലാ, ശല്യാ ശൈത്താന്റെ ശല്യങ്ങളൊക്കെ നീക്കി തറബേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നീയത്താക്കി രണ്ട് കുടിക്കുക. അള്ളാഹു പരിപൂർണ്ണ ശിഫ നൽകട്ടെ. വെള്ളം വെക്കുക, തൊട്ടടുത്ത് ഒരു കുപ്പിയിൽ വെള്ളം വെച്ചിട്ട് നിങ്ങൾ ചൊല്ലുക, സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി ഓതി, അതിൽ ഊതി അത് കുടിക്കുക. അള്ളാഹു റാഹത്താക്കി തട്ടെ. ചൊല്ലിക്കോളി ബിസ്മില്ലാ. യാ ലതീഫ് യാ അല്ലാ, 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 യാ ലതീഫ് യാ അല്ലാ,
ഒരുപാട് ആളുകൾക്ക് മജ്ലിസ് അയച്ചു കൊടുക്കി പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, കുറെ ആളുകൾ പങ്കെടുക്കട്ടെ പുണ്യ മജ്ലിസിൽ. ഏർവാടി മഹാന്മാരെ മണ്ണിൽ വെച്ച് നടത്തുന്ന ഏർവാടി മജ്ലിസിൽ, സുഗന്ധപ്പൂക്കൾ മജ്ലിസിൽ ധാരാളം ആളുകൾ പങ്കെടുക്കട്ടെ. ഓരോരുത്തരും 10 ആളുകൾക്ക് വാട്സപ്പിൽ, അതുപോലെ തന്നെ ഗ്രൂപ്പിൽ കുടുംബക്കാർക്ക് അയൽവാസികൾക്ക് അയച്ചു കൊടുത്ത് ഏർവാടിയിൽ വെച്ച് ലൈവായിട്ട് മജ്ലിസ് നടക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കുന്നു പറയാം, അവർക്ക് അയച്ചു കൊടുക്കും ഇൻഷാല്ലാ. കുറെ ആളുകൾക്ക് അയച്ചു കൊടുക്കും, അവരൊക്കെ പങ്കെടുക്കട്ടെ. ബിസ്മില്ല. റസാഖ് കേസി 30 ആളുകൾക്ക് വിട്ടുകൊടുത്തു. അള്ളാഹു നിങ്ങൾക്ക് ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. നമ്മുടെ യൂട്യൂബ് ചാനലിലെ ലിങ്ക്, ഈ നടക്കുന്ന ലൈവായി നടക്കുന്ന ഏർവാടി സുഗന്ധപ്പൂക്കൾ മജ്ലിസ്, 30 ആളുകൾക്ക് അയച്ചു കൊടുത്ത മുഹിബ്ബിൻ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ഖൈറും ബർക്കത്തും അള്ളാഹു നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, പരിപാടി കാണുന്ന എല്ലാവരും ഓരോരുത്തരും ഇൻഷാല്ലാ മറ്റുള്ളവർക്ക് എഴുതി പരിപാടി അയച്ചു കൊടുക്കുക, എന്നിട്ട് കമന്റിൽ അയക്കി ഞാൻ ദ്വാരക്കുണ്ട് ഇൻഷാല്ലാ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. യൂസുഫ് ഖാന് 10 ആൾക്ക് അയച്ചു കൊടുത്തു. അല്ലാഹു യൂസുഫ് ഖാന്റെ ഹലാലായ മുറാദ് ഹാസിലാക്കി കൊടുക്ക റബ്ബേ, മുറാദ് ഹാസിലാക്കി കൊടുക്ക റബ്ബേ. ദീർഘായുസ്സും ആഫിയത്തും നൽകുക അല്ലാഹ്. പാപങ്ങളൊക്കെ ഓർത്തു കൊടുക്ക റഹ്മാനെ. ഇനിയും സ്ഥിരമായി ഉസ്താദ് പറയാതെ തന്നെ മജ്ലിസിൽ പങ്കെടുക്കുമ്പോൾ തന്നെ ധാരാളം ആളുകൾക്ക് അയച്ചു കൊടുക്കാൻ യൂസുഫ് ഖാൻ അള്ളാഹുവെ തോഫീക്ക് നൽകണേ അല്ലാഹ്, തോഫീക്ക് നൽകണേ അല്ലാഹ്, തോഫീക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ.
പ്രിയപ്പെട്ടവരെ, പരിപാടി കാണുന്ന എല്ലാവരും, മറ്റുള്ളവർക്ക് നമ്മുടെ മജ്ലിസ് യൂട്യൂബ് ചാനലിലെ ലിങ്ക്, പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പിലും കുടുംബക്കാർക്കും അയൽവാസികൾക്കും അയച്ചു കൊടുക്കണം. ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുകളും സ്വീകരിക്കണേ റഹ്മാനെ, കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ അല്ലാഹുവേ, ഞങ്ങളെ പാപങ്ങൾ പുറത്തു തരണേ റഹ്മാനെ, ചെറുതും വലുതുമായ പാപങ്ങളൊക്കെ പുറത്തു തരണേ അല്ലാ. അല്ലാഹു, വലിയ പാപങ്ങൾ, ചെറിയ പാപങ്ങൾ, വൻ പാപങ്ങൾ തുടങ്ങിയ എല്ലാ പാപങ്ങളും പൊറുക്കണേ റഹ്മാനെ. അല്ലാഹുവേ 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 അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളുടെ പാപങ്ങളും മുഴുവൻ ആളുകളുടെ പാപങ്ങളും പൊറുക്കണേ അല്ലാ. അല്ലാഹുവേ, ഖബർ സ്വർഗമാക്കണേ അല്ലാ, ഖബർ വിശാല നൽകണേ അല്ലാ, വിശാലത നൽകണേ അല്ലാ, ഖബർ വിശാലത നൽകണേ അല്ലാ. അല്ലാഹുവേ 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 അല്ലാഹുവേ, ഖബർ വിശാലത നൽകണേ റഹ്മാനെ. അർഹമുറാഹിമായ രാജസയ്യിദായ അല്ലാ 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 അല്ലാ. അല്ലാഹുവേ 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 അല്ലാഹുവേ, നാളെ മരിച്ചാ ഞങ്ങളും മാറടി മണ്ണിലെ ഖബറിലാണ്. ഒരാളും സഹായിക്കാനില്ലാത്ത പ്രതിസന്ധി ഘട്ടത്തിലെ ഞങ്ങളിതാ പള്ളിക്കാട്ടിൽ കിടക്കുമ്പോൾ അല്ലാഹുവേ, ഏർവാടി മഹാന്മാരെ മണ്ണിൽ വെച്ച് ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് അല്ലാ അല്ലാ, സ്വീകരിക്കണേ റഹ്മാനെ, കബൂലാക്കണേ അല്ലാ. ഈ പുണ്യ സ്വലാത്ത് മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ പുണ്യ സ്വലാത്ത് മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ, ഞങ്ങൾ മരിച്ച് ഖബറിൽ കിടക്കുമ്പോൾ ഒരു വേദനയും വേണ്ട, അദാബ് വേണ്ട, ദുരന്തങ്ങൾ വേണ്ട, തേലിന്റെ കടി വേണ്ട, പാമ്പിന്റെ കടി വേണ്ട, ഖബറിൽ ഇങ്ങനെ മണ്ണിട്ടിട്ട് ഇങ്ങനെ മയ്യത്തിനെ നെരിക്കുന്ന അവസ്ഥ പടച്ച റബ്ബേ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല റബ്ബേ. കാക്കണേ അല്ലാ, തായയും മുകളിലിട്ടിട്ട് ഇടിക്കുക, അതുപോലെ സൈഡിലിട്ടിട്ട് മുറുക്കുക, ഖബറിലുള്ള വലിയ വലിയ അദാബുകൾ റബ്ബേ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അല്ലാ അല്ലാഹു, ഇനി എന്തെല്ലാം ഞങ്ങൾ അറിയാതെ ഖബറിൽ വേദന ഉണ്ടോ, എല്ലാ വേദനയും പറച്ച റബ്ബേ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് വല്ല ശിക്ഷയും ഖബറിൽ ഉണ്ടെങ്കിൽ, അവർ വല്ല ശിക്ഷയ്ക്കും അടിമപ്പെട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലും അവരെ ഖബറിൽ സന്തോഷം നൽകണേ അല്ലാ. ലോകത്ത് എവിടെയെല്ലാം പള്ളിക്കാടികളിൽ മരണപ്പെട്ട് കിടക്കുന്നുണ്ട് റബ്ബേ, അവരെ പാപങ്ങളൊക്കെ റബ്ബേ പൊറുക്കണേ അല്ലാ, പൊറുത്തു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾ മരിച്ചാ ഞങ്ങളെ ഖബറിലും സന്തോഷം താ അല്ലാ, സന്തോഷം താ അല്ലാ. മുൻകർ നക്കീർ ചോദിക്കുന്ന രണ്ട് മലക്കുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അല്ലാഹുവേ മറുപടി പറയാനില്ല. അല്ലാഹുവേ നാവിന് ഊർജവും ശക്തിയും നൽകണേ അല്ലാ. അല്ലാഹുവേ അല്ലാഹുവേ, ഇമാം കിട്ടി മരിക്കണം എന്ന ചിന്തയിലാവണം ഞങ്ങളെ ജീവിതം. തൗഫീഖ് നൽകണേ റഹ്മാനെ. ധാരാളം മുഹബ്ബീങ്ങൾ പരിപാടി സ്ഥിരം പങ്കെടുക്കുന്നവരുണ്ട്. ഏർവാടി മഹാന്മാരെ മണ്ണിൽ വെച്ച് നടത്തുന്ന, ഏർവാടി കഞ്ഞിത്തോപ്പിൽ മഖാമിൽ വെച്ച് നടത്തുന്ന, അവിടുത്തെ ഖാദിമീങ്ങൾ നടത്തുന്ന, ഏർവാടി സുഗന്ധപ്പൂക്കൾ മൗലിദ് സ്വലാത്ത് മജ്ലിസ് ലൈവായിട്ട് റബ്ബേ എത്രയോ ജനങ്ങൾ പങ്കെടുക്കുന്നു. അല്ലാ ഏർവാടി മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് രോഗം ശിഫയാക്കി ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷവും എല്ലാവർക്കും നൽകണേ അല്ലാ. മറ്റുള്ളവർക്ക് വാട്സപ്പിൽ ഈ പരിപാടി അയച്ചു കൊടുക്കുന്നവരുണ്ട്, അവർക്ക് അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. പ്രിയപ്പെട്ടവരെ, നമുക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ച് നമുക്ക് മദഹ് പാടണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂലാക്കട്ടെ. ധാരാളം ആളുകൾ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവർക്കൊക്കെ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടെ ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഹബീബായ ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിലുള്ള നല്ല ബൈത്തുകൾ ഇൻഷാ അല്ലാഹ് ചൊല്ലിയിട്ട്, ഏർവാടിയിൽ കിടക്കുന്ന മഹാന്മാരെ മൗലിദ് ബൈത്തുകളൊക്കെ ഇൻഷാ അല്ലാഹ് ചൊല്ലി കമൻറ്റുകൾ വായിച്ച് ദുആ ചെയ്യുമെന്ന് നിങ്ങളോട് ആത്മാർത്ഥമായി ഓർമ്മപ്പെടുത്തുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ان الله وملائكته يصلون على النبي يا ايها الذين امنوا
صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه أنت تطلع بيننا في الكواقي بك البدور بل وأشرف منه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشافيع الأبطاعي والحبيب العربي الله وندن تنيود نان آرمبم سيهندري புகழும் உனக்காகும் நீ கருணை செய்வாய் ரஹ்மானே அஸ்ஸலாத்து அலன் நபீ வஸ்ஸலாமு அல ரசூல் அஷ்ஷாஃபீ அப்தாஈ والحبيب العربي أنت أم أناب ما رأينا فيهما مثل أحسنك قط يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشافيع الأبطاعي والحبيب العربي ارتقبت على الخطا أنت منجينا دام من شفاعتك صفا ملنا مثلك يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشافيع الأبطاعي والحبيب العربي ഹാരിസ് 35 ആളുകൾക്ക് ഹാരിസ് എർവാടിയിൽ നടക്കുന്ന സുഗന്ധപ്പൂക്കൾ മജ്‌ലിസ് യൂട്യൂബിന്റെ ലിങ്ക് വാട്സപ്പിൽ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാരിസിന്റെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷം അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. സ്ഥിരമായി ഇതേപോലെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ അല്ലാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹി على الخطا غير عشرين وآداد لك أشكو فيه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشافيع الأبطاعي والحبيب العربي إننا نرجو إلى كعسي حولك للآتش
യൗമാനശിരി കിതാബിയാസൈദി ഖൈറന്നബി അസ്സലാത്തു അലന്നബി വസ്സലാമു അല റസൂൽ അശ്ശാഫിഇൽ അബ്ത്വാഇ വൽഹബീബിൽ അറബി അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമതി മുഷ്ഫീഖ وحلانا إضاء يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشافي الأبطاعي والحبيب العربي الصلاة على النبي كل وقت دائما لا نجم في السماء سيدي خير النبي الصلاة على النبي والسلام على الرسول الشافي الأبطاعي والحبيب العربي اللهم صل وسلم وبارك عليه അർഹമർ റഹീമായ രാജസയ്യിദായ അല്ലാഹ് ഹബീബായ ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മതിവരിവോളം കാണാൻ കണ്ടു ദർശിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. കനവിലും നിനവിലും ഇഖ്ലത്തിലും മനാമിലും കാണാനുള്ള ഭാഗ്യം താ റഹ്മാനേ, കാണാനുള്ള ഭാഗ്യം താ അല്ലാഹ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മതിവരിവോളം കാണാൻ തൗഫീഖ് നൽക അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ അല്ലാഹുവേ, ഏർവാടി മഹാന്മാര് മറവിട്ട് കിടക്കുന്ന തമിഴ്നാട്ടിലെ ഏർവാടി മണ്ണിൽ വെച്ചുകൊണ്ട് സ്ഥിരമായി നടത്തുന്ന ഈ മൗലിദ് മജ്ലിസ്, സ്വലാത്ത് മജ്ലിസ്, സുഗന്ധപ്പൂക്കൽ മജ്ലിസ്, റബ്ബേ ഈ സുഗന്ധപ്പൂക്കൽ മജ്ലിസിലൂടെ അല്ലാഹുവേ ധാരാളം ആളുകൾക്ക് സന്തോഷവും ആശ്വാസവും സമാധാനവും നൽകണേ അല്ലാഹ്, നൽകണേ റഹ്മാനേ. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളെ ദുനിയാവും ആഖിറവും നിനക്ക് പൊരുത്തമുള്ളതാക്കണേ അല്ലാഹ്, നിനക്ക് പൊരുത്തമുള്ളതാക്കണേ അല്ലാഹ്. ഞങ്ങളെ ദുനിയാവും ആഖിറവും നിനക്ക് പൊരുത്തമുള്ളതാക്കണേ റഹ്മാനെ. ധാരാളം സ്വലാത്ത് ചൊല്ലി മദ്ഹുകൾ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി മദ്ഹുകൾ ചൊല്ലി തഖ്വയോടെ ജീവിക്കണം ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് റബ്ബേ. തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ മരിക്കുമ്പോ കാമിലായ ഈമാൻ കിട്ടി സന്തോഷത്തോടെ മരിക്കണം, തൗഫീഖ് നൽകണേ റഹ്മാനെ. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാഹ്, അല്ലാഹുവേ സിഹറുള്ളവരുണ്ട്, ഏർവാടിൽ കേസിന് വരുന്നവരും സിഹറുള്ളവര് കേസായിട്ട് കഴിയുന്നവരുണ്ട്, സിഹറുള്ളവരുണ്ട്. അല്ലാഹുവേ റൂഹാനിയത്തിന്റെ പ്രശ്നമുള്ളവര്, റൂഹാനിയത്തിന്റെ പ്രശ്നമുള്ളവര് അല്ലാഹുവേ കാഫിർ ജിന്നിന്റെ
പ്രശ്നമുള്ളവരും പാമ്പിനെ ഇടക്കിടക്ക് സ്വപ്നത്തിൽ കാണുന്നവര് എന്തോ കറുത്ത സാധനങ്ങൾ വലിയ വലിയ പേടി തോന്നുന്ന പലതിനെയും രാത്രിയിൽ സ്വപ്നം കാണുന്നവരുണ്ട് റബ്ബേ. അല്ലാഹുവേ അതൊക്കെ മാറ്റണേ റഹ്മാനെ. ഏർവാടി പാപ്പാന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ സിഹ്റുകളും ബാത്തിലാക്കണേ അല്ലാ. സ്വപ്നത്തിൽ വരുന്ന പേടികളെ മാറ്റി കൊടുക്കണേ അല്ലാ. ആരെല്ലാം അങ്ങനത്തെ സ്വപ്നം വരുന്നുണ്ടോ അല്ലാഹു, അങ്ങനത്തെ ഇടങ്ങേറ് പിടിച്ച സ്വപ്നങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അല്ലാഹുവെ അവർക്കൊക്കെ റാഹത്ത് നൽകി അങ്ങനത്തെ സ്വപ്നങ്ങളൊന്നും കാണാതെ അല്ലാഹുവെ അവരെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകണേ അല്ലാ. അല്ലാഹു റൂഹാനിയത്തിന്റെ പ്രശ്നമുള്ളവരുണ്ട്, റബ്ബേ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഏർവാടി മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് നൽകി റാഹത്ത് അവരെ ശരീരത്തിന് നൽകണേ അല്ലാ. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാ, കാഫിർ ജിന്നിന്റെ ശല്യമുള്ളവരുണ്ട്, അല്ലാഹുവെ ആ ജിന്നിന്റെ ശല്യം കാഫിർ ജിന്നിന്റെ ശല്യങ്ങളെ തൊട്ട് കാവല് നൽകണേ അല്ലാ. ഷെയ്ത്താനെ ജവിച്ചിട്ട് ഇങ്ങനെ ശരീരത്തിൽ കയറ്റിവിടുന്ന മന്ത്രവാദികളുണ്ട്, കൂടുവത്രം ചെയ്യുന്നവരുണ്ട്, മന്ത്രവാദികളുണ്ട്, മരണം ചെയ്യുന്നവരുണ്ട്. അത്രക്കാരെ തൊട്ട് കാവല് നൽകണേ അല്ലാ. അങ്ങനെ ചെയ്തു വിടുന്നവരെ തൊട്ട് കാവല് നൽകണേ അല്ലാ. അങ്ങനെ ആരെങ്കിലും ചെയ്തു വിട്ടാൽ ഞങ്ങളെ ശരീരത്തിൽ തട്ടാത്ത രൂപത്തിൽ മഹാന്മാരെ മഹബത്ത് വെക്കുന്നത് കൊണ്ട് ഞങ്ങളെ ശരീരത്തിൽ സംരക്ഷണം നൽകണേ അല്ലാ, പ്രൊട്ടക്ഷൻ നൽകണേ അല്ലാ, കാവല് നൽകണേ അല്ലാ. ഏർവാടി മഹാന്മാരെ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ഏർവാടി കഞ്ഞിത്തോപ്പിൽ മഹാന്മാരെ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. എല്ലാ സിഹറും ബാത്തിലാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ. ഗർഭിണിയായ സഹോദരിമാരുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. അല്ലാഹുവെ കടമുള്ളവരുണ്ട്, കടങ്ങളെ വീട്ടി കൊടുക്കണേ അല്ലാ. മക്കള് നന്നാവണം, പരീക്ഷയിലൊക്കെ പാസ്സാകണം എന്ന് ഉദ്ദേശിച്ചവരുണ്ട്, എല്ലാ പരീക്ഷയിലും വൻ വിജയം നൽകണേ റഹ്മാനെ. പരീക്ഷയിലൊക്കെ വൻ വിജയം നൽകണേ അല്ലാ. പരീക്ഷയിൽ വൻ വിജയം നൽകണേ റഹ്മാനെ. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാ. അല്ലാഹുവേ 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 അല്ലാഹുവേ, ഞങ്ങളെ ദുനിയാവും ആഖിറവും നിനക്ക് പൊരുത്തമുള്ളതാക്കി താ റഹ്മാനെ, നിനക്ക് പൊരുത്തമുള്ളതാക്കി താ റഹ്മാനെ. അല്ലാഹുവേ മരിക്കുമ്പോ കാമിലായ ഈമാനോടുകൂടെ കലിമത്തു തൗഹീദ് ചൊല്ലി മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. തൗഫീഖ് നൽകണേ റഹ്മാനെ. ഈമാൻ കിട്ടി മരിക്കണം ഞങ്ങൾക്ക് ഏർവാടി മഹാന്മാരെ വർക്കത്തുകൊണ്ട്. തൗഫീഖ് നൽകണേ അല്ലാ. എല്ലാരും ബൈത്ത് ചൊല്ലിക്കോളി. ഏർവാടി പാപ്പാന്റെ ബൈത്ത് എല്ലാരും ചൊല്ല. അല്ലാഹു റബ്ബി, നല്ല നിയ്യത്തോടെ എല്ലാരും ചൊല്ലിക്കോളും. അല്ലാഹുവേ ഏർവാടി മഹാന്മാരെ ബൈത്ത് എല്ലാരും ചൊല്ലണം, ഇഖ്ലാസോടെ ചൊല്ലണേ. അല്ലാഹു നിങ്ങൾക്ക് ഖൈറും ബർക്കത്തും നൽകട്ടെ. അസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂറ് മുഹമ്മദ് സ്വല്ലല്ലാ ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂറ് മുഹമ്മദ് സ്വല്ലല്ലാ ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാ. അഹദവൻ ഹുബ്ബി നൂറുല്ലാ ഹുജ്ജത്തുൽ ഇസ്ലാം കുത്തുബുല്ലാ ഹാ ഉമ്മി മുടഗമിയ മരുളും അബു താഹിറൻ റളിയല്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂറ് മുഹമ്മദ് സ്വല്ലല്ലാ ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാ. അനവധി ശൈത്താനെ വകവരുത്തി അത്ഭുത കോടതി തടവിരുത്തി അതിശയ കശുഫുട വലിയുള്ള അബു താഹിറൻ റളിയല്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂറ് മുഹമ്മദ് സ്വല്ലല്ലാ ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാ.
ഉമ്മുദുട കോർട്ടിൽ അനുദിനമേ അനവധി ശൈത്താനെ കുല ചെയ്യുമേ അഗ്നി കൂജയിലിട്ട് കരിക്കും വന്ന് മുഹമ്മദ് സ്വല്ലല്ലാഹ് ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉമുദുട കോർട്ടിൽ അനുദിനമേ അനവധി ശൈത്താനെ കുല ചെയ്യുമേ അഗ്നി കൂജയിലിട്ട് കരിക്കും വന്നിതരായ ഷഹീദുല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹ് ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഞങ്ങളെ ദുആ കബൂലല്ലാഹ് അഷ്റഫ് ഷൈഖ് ഷഹീദുല്ലാഹ് ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹ് ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആറ് മാസമായി ഗർഭിണിയാണ്, ദ്വാരിക്കണം പറഞ്ഞിട്ട്. അള്ളാഹുവെ സുഖപ്രസവം നൽകണേ, അള്ളാഹ് റാഹത്താക്കി കൊടുക്കണേ, അള്ളാഹ് സന്തോഷമാക്കി കൊടുക്കണേ. റഹ്മാനെ കമന്റുകൾ മംഗ്ലീഷിൽ പെട്ടെന്ന് അയച്ചാൽ എനിക്ക് വായിക്കാൻ പറ്റും. മലയാളത്തിൽ ഇൻഷാ അള്ളാഹ് ഇപ്പോൾ അയക്കരുത്, പരമാവധി മംഗ്ലീഷിൽ കമന്റുകൾ എഴുതി അയക്കുക. അള്ളാഹ് കാഫ്രിജിനിന്റെ പ്രശ്നമുണ്ട്, അള്ളാഹുവെ അത് പരിഹാരമാക്കി തരട്ടെ. മഹാന്മാരെ ബർക്കത്തുണ്ട്. മംഗ്ലീഷിൽ കമന്റ് അയക്കിട്ട ഇൻഷാ അദിറ സഹബ് റസൂലുള്ളാഹ് അമുദമിൽ മുങ്ങി കുളിച്ചുള്ള ഇബ്രാഹിം ബാദുഷ കുത്തുബുള്ളാഹ് അബു താഹിറൻ ഹുറദിയല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹ് ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് തീർച്ചയായും ദ്വാരക്കണ്ട്, തീർച്ചയായും ദ്വാ ചെയ്യാം. ഞങ്ങളെ ദുആ കബൂലല്ലാഹ് അഷ്റഫ് ഷൈഖ് ഷഹീദുല്ലാഹ് ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹ് ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് റളിയല്ലാഹു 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 ശുഹദാഉൽ ഏർബദി റളിയല്ലാഹു റളിയല്ലാഹു ഹസ്ബി റബ്ബി ജല്ലല്ലാഹു മാ ഫീ ഖൽബി ഗൈറുല്ലാഹു നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹു ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് اللهم صل وسلم وبارك عليه തവസലാക്കി കൊണ്ട് ദുആ മകള് ഗർഭിണിയാണ്, ദ്വാരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് റംല. അള്ളാഹു സുഖപ്രസവം നൽകി സന്തോഷം നൽകട്ടെ. കൈവേദന, ഇടത്തെ കൈവേദന ശിഫയാവും ദ്വാരിക്കണം. അല്ലാഹു പരിപൂർണ ശിഫ നൽകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ് തവസലാക്കി കൊണ്ട് ദുആ സ്വീകരിക്കൂ അല്ലാഹ്
തവസ് ചെയ്യുവാൻ സന്മനസ് ഞങ്ങളിൽ തായ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. യാ സമീഉ യാ ബശീറു യാ ലതീഫു റാഹിമേ, യൗമ ഹസ്വരിൽ എങ്കളിൽ ശുഹദാക്കളെ തണി വേണമേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. യാ സമീഉ യാ ബശീറു യാ ലതീഫു റാഹിമേ, യൗമ ഹസ്വരിൽ എങ്കളിൽ ശുഹദാക്കളെ തണി വേണമേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. മുത്തോലിയെ ഞങ്ങള്, മുത്തോലിയെ ഞങ്ങള രക്ഷ ചെയ്യുവാനപേക്ഷ, മുല്ലമാലൊഴിക ഞങ്ങൾക്കില്ല ഒരു രക്ഷ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. പ്ലസ് വണ്ണിലെ അഡ്മിഷൻ കിട്ടാൻ ദ്വാർക്കാൻ പറഞ്ഞു. അള്ളാഹു പരിപൂർണമായ റാഹത്തോടെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ അള്ളാഹു തോഫീക്ക് നൽകട്ടെ. ചൊല്ലി മൂടിയുന്നതിന് മുന്നമായി തന്നെ സാധു ഞങ്ങൾ തന്തരുളും സുന്ദര പൊൻകണ്ണെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. സാധുവേ കയ്യേൽക്കുവാൻ താമസം എന്തന്നെ, സയ്യിദ് ഷഹീദ് അബു ത്വാഹിർ വലിയുള്ളാ. മകൾ 8 മാസം ഗർഭിണിയാണ്, റാഹത്താകാൻ സുഖപ്രസവം വാങ്ങാൻ ദ്വാരിക്കണം. അള്ളാഹു സുഖപ്രസവം നൽകട്ടെ. അള്ളാഹു സാധുവേ കയ്യേൽക്കുവാന് താമസം എന്തന്നെ, സയ്യിദ് ഷഹീദ് അബു ത്വാഹിർ വലിയുള്ളാ. നാത്തൂന്റെ പ്രസവം റാഹത്താവാൻ വേണ്ടി ദ്വാരിക്കാൻ വേണ്ടി അള്ളാഹു നാത്തൂന്റെ പ്രസവം അള്ളാഹു റാഹത്തോടെ സന്തോഷത്തോടെ സുഖപ്രസവമാക്കി കൊടുക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. അല്ല പാകൽ ദില്ല രോഗി തല്ല പാലമില്ല, എല്ല തോലി മാത്രമായി തീരാവതില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, മജ്ലിസ് യൂട്യൂബ് ചാനലിലെ ലിങ്കുകൾ നിങ്ങൾക്ക് പരിചയമുള്ള ഗ്രൂപ്പിലും പരിചയമുള്ള കൂട്ടുകാർ, അയൽവാസികൾ, കുടുംബക്കാര് അവർക്കൊക്കെ അയച്ചു കൊടുത്ത് ഷെയർ ചെയ്യുക. അവരും പങ്കെടുക്കട്ടെ, അവർക്കും സമാധാനം.
സന്തോഷം കിട്ടട്ടെ. നമ്മളെ പരിപാടി മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. അതുപോലെ ഒരു ഗ്ലാസ്സിലും കുപ്പിയിലും വെള്ളം വെച്ചിട്ട് സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുമ്പോ നിങ്ങളും ചൊല്ലിയിട്ട് അതിക്ക് ഊതിയിട്ട് നിങ്ങളും ആ വെള്ളം കുടിക്കാം. അള്ളാഹു പരിപൂർണ ശിഫ നൽകട്ടെ. കുറെ ആളുകൾക്ക് ഇൻഷാല്ലാ പരിപാടി അയച്ചു കൊടുക്കും. ഏർവാടി മഹാന്മാരെ മണ്ണിൽ വെച്ച് കഞ്ഞിപ്പള്ളി മക്കാമിൽ വെച്ച് ലൈവായി നടത്തപ്പെടുന്ന ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമിന്റെ ഖാദിമീങ്ങൾ നടത്തുന്ന പരിപാടിയാണ്. ഒരുപാട് ആളുകൾക്ക് സന്തോഷ റാഹത്തെയും മജ്ലിസ് കൊണ്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥിരമായിട്ട് പങ്കെടുക്കുക. ഉമ്മാന്റെ കാലുവേദന അള്ളാഹു മാറ്റിത്തരട്ടെ. വ്ളോഗിലെ അള്ളാഹു നിങ്ങൾക്ക് ഖൈർ ബർക്കത്ത് നൽകട്ടെ. സിദ്ദീഖ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. റുബീന അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സന്തോഷം നൽകട്ടെ. ചൊല്ലിക്കോളി സലാത്ത് അല്ലേ. മുഹമ്മദ് അബൂബക്കർ എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പ്ലസ് വണ്ണിൽ അള്ളാഹു അഡ്മിഷൻ കിട്ടാൻ തോഫീക്ക് ചെയ്യട്ടെ. ഊണുറക്കില്ലാത്ത ഹാല് നിങ്ങൾ കാണുന്നില്ലേ, ക്ഷീണമേറും പോൾ വിളികൾ നിങ്ങൾ കേൾക്കുന്നില്ലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. ദീനിനുള്ള മോഹം തീർക്കും മല്ലിക പൂവല്ലേ, ദില്ലരോഗിക്കോർപ്പുവോർക്കാശ്വാസമാലറല്ലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. നെഞ്ചുവേദനയും തലവേദനയും ഉണ്ട്. അള്ളാഹു പരിപൂർണമായ ശിഫ തന്നനുഗ്രഹിക്കട്ടെ. ഇൻഷാദ ദ്വാരക്കട്ടാ. കൽബ് കേദം തീർത്തെടുക്കും കുത്ബ് ഷഹീദുല്ലാ, കൽബ് പോലെ ആക്കിടല്ല മുത്ത് ഷഹീദുല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. ജാഫർ ഹസ്ബൻഡിക്ക് ജോലി സന്തോഷമുള്ളൊരു ജോലി കിട്ടണം. ദ്വാരക്കാമ അള്ളാഹു ഖൈറായ ബർക്കത്തുള്ള ജോലി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളിൽ മാനം കൊടുത്ത് തവസ്സുലാക്കുന്നല്ലാം, ഞങ്ങളിൽ തങ്ങും ഹലാക്ക് നീക്ക് സുബ്ഹാനല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. നിസ്സഹായരായ ഞങ്ങളെ ദുആകളെ നിസ്പ്രയാസം ഏറ്റെടുക്കും സയ്യിദ് ശുഹദാക്കളെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. നിസ്സഹായരായ എവികെയുടെ ദുആകളെ നിസ്പ്രയാസം ഏറ്റെടുക്കും സയ്യിദ് ശുഹദാക്കളെ. നെഞ്ചുവേദന മാറാൻ ദുആ കൊണ്ട് അള്ളാഹു പരിപൂർണമായ ശിഫ നൽകട്ടെ. ഉസ്താദ് എൻ്റെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു നിങ്ങളുടെ കുടുംബത്തിന് അള്ളാഹു ഖൈറും ബർക്കത്തും സന്തോഷം നൽകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. ഉസ്താദേ എൻ്റെ ഉമ്മാക്ക് സുഖമില്ല, നിങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹു പരിപൂർണമായ ശിഫ നിങ്ങളുടെ ഉമ്മാക്ക് നൽകട്ടെ.
ആദിയോന്റെ ദീനിനുള്ള ജ്യോതിയായ സ്വാബിറേ, ഏത് രോഗമ ശ്വാസമേകും ഖാദിറേ അബു ത്വാഹിറേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. മഹദനു റഹ്മതായ നബി തങ്ങളിൽ സ്വല്ലല്ലാ, മഅസ്സലാമും അലിലും സ്വഹബോരിലും യാ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. ഫാത്തിമ ഉമ്മാക്ക് വേണ്ടി ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. ഫാത്തിമയുടെ ഉമ്മയുടെ മുറാദക ഹാസിലായി രോഗം അല്ലാഹു പരിപൂർണ ശിഫ തന്ന് സന്തോഷം അല്ലാഹു തന്ന് അനുഗ്രഹിക്കട്ടെ. വീട് പണി പൂർത്തിയാകാൻ വേണ്ടി ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. വീട് പണി അല്ലാഹു വളരെ പെട്ടെന്ന് റാഹത്തോടുകൂടെ പൂർത്തിയാവാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് ഉപ്പാന്റെ ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹു ഉപ്പാക്ക് ദീർഘായുസ് മാഫി നൽകുക. ലിങ്ക് വാട്സാപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട് അല്ലെ. അല്ലാഹു നിങ്ങൾക്ക് ഖൈറും ബർക്കത്തും സന്തോഷം നൽകും. ധാരാളം ആളുകൾക്ക് അയച്ചു കൊടുക്കാൻ 38 ആൾക്ക് അയച്ചു കൊടുത്തു. അല്ലാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ. ഫാത്തിമാന്റെ ഉപ്പ അല്ലാഹു ദീർഘായുസ് മാഫിയത്ത് നൽകട്ടെ, മുറാദ് ഹാസിലാക്കി സന്തോഷം നൽകട്ടെ. സ്ഥിരമായി പങ്കെടുക്കാൻ നിങ്ങൾക്ക് തോഫീ കേട്ട്, ധാരാളം ആളുകൾക്ക് അയച്ചു കൊടുക്കാൻ തോഫീ കേട്ട. ഉസ്താദെ എന്റെ ഉമ്മാക്ക് സുഖമില്ല, അല്ലാഹു അസുഖം പരിപൂർണമായ ശിഫ തന്ന് അനുഗ്രഹിക്കട്ടെ, റാഹത്ത് തരട്ടെ, സന്തോഷം തരട്ടെ. ഇൻഷാല്ലാ ദ്വാരക്കണ്ട് വിഷമിക്കണ്ട, അല്ലാഹു റാഹത്തും സന്തോഷമാക്കി തരട്ടെ. മംഗ്ലീഷിൽ അയക്കണട്ടാ അവസ്ഥാനെ, മലയാളം വായിച്ചാൽ കിട്ടൂല. ഇനിയിപ്പോ ഞാൻ വേറെ ഒരാളെ കൊണ്ട് വായിപ്പിച്ചിട്ട് വേണം മലയാളത്തിലുള്ളതൊക്കെ എടുക്കാന്. ചില ആളുകളത് വായിക്കാതെയും പോവും, അതുകൊണ്ട് അത് പൊരുത്തപ്പെടണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇൻഷാ അള്ളാ കമന്റുകളൊക്കെ വായിച്ചിട്ട് ദുആയിലേക്ക് കടക്കാൻ പോവുകയാണ്. അസ്റഫ് അസ്റഫ്, അല്ലാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. ഉമ്മയുടെ നെഞ്ചുവേദന അള്ളാഹു പരിപൂർണമായി ശിഫയാക്കി തരട്ടെ. കാസർഗോഡ് അള്ളാഹു നിങ്ങൾക്ക് സന്തോഷം നൽകട്ടെ. കാസർഗോഡ് ഭാഗത്തുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. അള്ളാഹു ഖൈറും ബർക്കത്തും തരട്ടെ, സന്തോഷം നൽകട്ടെ. സ്വാലിഹായ കുഞ്ഞുണ്ടാവാൻ ദ്വാരിക്കണം. അള്ളാഹു സ്വാലിഹായ മക്കളെ തന്ന് അനുഗ്രഹിക്കട്ടെ. മുഹമ്മദ് അസ്റഫ്, അള്ളാഹു ഖൈറും ബർക്കത്തും സന്തോഷം നൽകട്ടെ. കടങ്ങൾ വീടാൻ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു കടങ്ങൾ വീട്ടിൽ തരട്ടെ. സിഹാബുദ്ദീൻ അല്ലേ, അള്ളാഹു കടങ്ങൾ വീട്ടിൽ തരട്ടെ. ഉമർ ഹാജി, അള്ളാഹു സന്തോഷം ബർക്കത്തും നൽകട്ടെ. മംഗ്ലീഷിൽ പരമാവധി കമന്റുകളൊക്കെ മംഗ്ലീഷിൽ അയക്കുക ഇൻഷാ അല്ലാ. അല്ലാഹു റബ്ബി, ശിഹാബുദ്ദീൻ ജോലി കിട്ടാൻ വേണ്ടി ഹനീസ് ദുആ കൊണ്ട് വസീയത്ത്, അല്ലാഹു ഖൈറായ ബർക്കത്തിലെ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. റഷീദ്, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഫാത്തിമ, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ജമാല്, എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അല്ലാഹു പൂർത്തിയാക്കി തരട്ടെ. ഫദറുദ്ദീൻ അസ്റഫ്,
ഒരുപാട് കടങ്ങളുണ്ട്, അള്ളാഹു വീഴ്ത്തട്ടെ. മുഹമ്മദ് അസ്റഫ്, അള്ളാഹു പല്ലുവേദനയും ഒക്കെ അള്ളാഹു പരിപൂർണമായി ഷിഫയാക്കി തരട്ടെ. അബൂബക്കർ സിറിയ, മുഹമ്മദ് അഷ്റഫ് ദുആ കൊണ്ട് വസീദ് അള്ളാഹു ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി തരട്ടെ. അല്ലാഹ് സിദ്ദീഖ്, സുമയ്യ, ബാനു, അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. സിഹർ ബാത്തിലാവാൻ ദുആ കൊണ്ട് വസീദ്, സിഹർ അല്ലാഹു ബാത്തിലാക്കി തരട്ടെ. സിദ്ദീഖ്, ദുആ കൊണ്ട് വസീദ്, സിഹർ ബാത്തിലാവണം, അല്ലാഹു സിഹർ ബാത്തിലാക്കി തരട്ടെ. ഉസ്താദെ, അനിയന്റെ കാര്യം, അനിയന്റെ കാര്യത്തിന് ദ്വാരക്കാമോ? അള്ളാഹു മുഹമ്മദ് ഫഹദിലെ അള്ളാഹു മുറാദ് ഹാസിലാക്കി തരട്ടെ. ജമാൽ മുഹമ്മദ്, ഷോപ്പ് തുറന്നിട്ടുണ്ട്, ഷോപ്പിൽ എല്ലാ കാര്യങ്ങളും റെഡിയാവണം എന്ന് പറഞ്ഞിട്ട് അള്ളാഹു എല്ലാ ഖൈറും ബർക്കത്തും റാഹത്തും നൽകട്ടെ. ഗർഭിണി ആണ്, അല്ലാഹു പരിപൂർണമായ ശിഫയും സന്തോഷം അല്ലാഹു നൽകട്ടെ. സഫ്ന, അല്ലാഹുറാഹത്തായിട്ട് സന്തോഷത്തോടെ സുഖപ്രസവം നൽകട്ടെ. ഇക്കാക്ക് ആയിഷ മുറാദ് ഹാസിലാവാൻ ദ്വാരക്കാൻ പറഞ്ഞിട്ട് മുറാദ് അള്ളാഹു ഹാസിലാക്കി തരട്ടെ. നഫീസ്, അള്ളാഹു മുറാദ് അള്ളാഹു ഹാസിലാക്കി തരട്ടെ. നഫീസ, അള്ളാഹു മുറാദ് ഹാസിലാക്കി സന്തോഷം നൽകട്ടെ. സിഹാബുദ്ദീൻ, അള്ളാഹു ഷാഹിദ, സ്വാലിഹായ കുഞ്ഞുണ്ടാവാൻ ദ്വാ കൊണ്ട് വസീയത്തിന് സ്വാലിഹായ കുഞ്ഞ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ, സന്തോഷമാക്കി തരട്ടെ. നസീർ, സുഹർ കൂടുതലാണ്, അള്ളാഹു പരിപൂർണമായ ശിഫ നൽകട്ടെ. സുഹർ അള്ളാഹു പരിപൂർണമായ ശിഫയാക്കി തരട്ടെ. മോണ് നടക്കാൻ ദുആ ചെയ്യണം അല്ലേ? ഫാത്തിമ, അല്ലാഹു റഹത്തോടെ നടക്കാൻ തോഫീക്ക് ചെയ്യട്ടെ. അബ്ദുൽ ഷുക്കൂർ, പെങ്ങളുടെ രോഗം ശിഫയാകാൻ വേണ്ടിയിട്ട് അള്ളാഹു പരിപൂർണമായ ശിഫ ഏർവാടി മഹാന്മാരെ ബർക്കത്തുകൊണ്ട് പരിപൂർണമായ ശിഫ നൽകട്ടെ. അല്ലാഹു റബ്ബീ സല്ലല്ലാഹു അലാ മുഹമ്മദ്. നഫീസ, വിവാഹം ശരിയാകാൻ വേണ്ടി ദ്വാർക്കുണ്ട്, നീ വിവാഹം അള്ളാഹു ശരിയാക്കി കൊടുക്കട്ടെ. ഷാഹിദ ഷെഫി, ഛർദി മാറാൻ വേണ്ടി ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്, ഛർദി അള്ളാഹു പരിപൂർണമായി മാറ്റി സന്തോഷം നൽകട്ടെ. സിദ്ദീഖ് സി എം, അള്ളാഹു സന്തോഷം നൽകട്ടെ.
നഫീസ വിവാഹം വരുന്നുണ്ട്. വിവാഹമൊക്കെ മുടങ്ങി പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതാല നല്ലൊരു വിവാഹം അല്ലാഹു നടക്കാൻ തൗഫീഖ് നൽകട്ടെ. നഫീസ അല്ലാഹു ഖൈറായ സന്തോഷമുള്ള കല്യാണം നടന്ന് സന്തോഷിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. നസീർ ഭാര്യന്റെ അനിയന്റെ കുട്ടിക്ക് നടക്കാൻ കഴിയുന്നില്ല, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല റാഹത്തോടെ നടക്കാൻ തൗഫീഖ് മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് നൽകട്ടെ. അബൂബക്കർ ഭാര്യയുടെ ഷുഗർ നോർമൽ ആവണം, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു തആല ഷുഗർ രോഗം അല്ലാഹു പരിപൂർണമായ ശിഫയാക്കി തരട്ടെ. മിജ്ലാജ് പനിയിൽ ബർക്കത്തുണ്ടാവണം, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു പനിയിൽ ബർക്കത്തും റഹ്മത്തും സന്തോഷം അല്ലാഹു നൽകട്ടെ. അബൂബക്കർ അബ്ദുള്ള ജോലിയിൽ സിഹുർ ബാത്തിലാവണം, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. സിഹുർ അല്ലാഹു ബാത്തിലാക്കി തരട്ടെ. ഭർത്താവ് മരണപ്പെട്ടു പോയിട്ടുണ്ട്, അല്ലാഹു ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ. പാവം അല്ലാഹു പുറത്തു കൊടുക്കട്ടെ. സന്തോഷം അല്ലാഹു നിങ്ങൾക്ക് അല്ലാഹു റാഹത്ത് നൽകട്ടെ, സന്തോഷം നൽകട്ടെ. ഭർത്താവിന്റെ ഖബർ അല്ലാഹു സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. ഗൂഡല്ലൂരിൽ ജോലിയില്ല, ഉസ്താദ് ദ്വാരക്കാൻ പറഞ്ഞിട്ട് അല്ലാഹു ഖൈറായ ബർക്കത്തുള്ള ജോലി നൽകി അനുഗ്രഹിക്കട്ടെ. സറഫുദ്ദീൻ അല്ലാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ, മുറാദ് അല്ലാഹു ഹാസിലാക്കി തരട്ടെ. അല്ലാഹു റബ്ബേ ധനുഷ് ഉമ്മാന്റെ ഷുഗർ മാറണം എന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഉമ്മാന്റെ ഷുഗർ രോഗം അല്ലാഹു പരിപൂർണമായി ശിഫയാക്കി തരട്ടെ. മിദ്ലാജ് ഉമ്മയുടെ ഉമ്മ മരണപ്പെട്ടു പോയി, അല്ലാഹു ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ. പാവക അല്ലാഹു പുറത്തു കൊടുക്കട്ടെ. കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായി, അല്ലാഹു നിങ്ങൾ മുറാദ് ഹാസിലാക്കി തരട്ടെ, വിഷമങ്ങൾ അല്ലാഹു നീക്കി തരട്ടെ. ജമാൽ മൊയ്തീൻ എല്ലാ പ്രയാസവും നീങ്ങി കിട്ടാൻ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് അല്ലാഹു എല്ലാ പ്രയാസങ്ങളും അല്ലാഹു നീക്കി തരട്ടെ. ഷൗക്കത്ത് അബു തലവേദന മാറാൻ വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എത്ര വർഷങ്ങൾക്ക് മുമ്പിൽ തലവേദന ആയാലും ഏർവാടി മഹാന്മാരെ വർക്കത്ത് കൊണ്ട് പരിപൂർണ ശിഫ നൽകട്ടെ. സ്ഥിരമായിട്ട് മജ്ലിസിൽ പങ്കെടുക്കുക, റാഹത്താവും ഇൻഷാ അല്ലാഹ്. D4 സോങ്സ് ഉപ്പാന്റെയും ഉമ്മാന്റെയും പനി മാറാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു പനി പരിപൂർണമായി ശിഫയാക്കി റാഹത്തും സന്തോഷം അല്ലാഹു നൽകട്ടെ. അല്ലാഹു റബ്ബി അൻസാർ ഉപ്പയുടെ കടം തീരാൻ വേണ്ടിയിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. കടങ്ങൾ അല്ലാഹു വീട്ടി തരട്ടെ. ഷാഹിദ വാപ്പ ഉസ്താദാണ്, ജോലിയില്ല. അല്ലാഹു ഖൈറായ ബർക്കത്തുള്ള സന്തോഷമുള്ള ജോലിയൊക്കെ അല്ലാഹു നൽകി റാഹത്ത് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
നിസാർ ദ്വാരക്കമ്മണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ഹലാലായ മുറാദ് ഹാസിലാക്കി ഉമ്മാക്കും വാപ്പാക്കൊക്കെ ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷം അനുഗ്രഹിക്കട്ടെ. മുനീർ കാലിക്കട്ട്. അല്ലാഹു സുബ്ഹാനഹു തആല മുറാദ് ഹാസിലാക്കി ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷം തന്ന് അനുഗ്രഹിക്കട്ടെ. നിസാർ വലിയങ്കോട്, നിസാർ വെളിയങ്കോട് ഭാര്യയുടെ അസുഖം മാറാനും ഖൈറും ബർക്കത്തും സന്തോഷം അള്ളാഹു നൽകട്ടെ. ഭാര്യയുടെ അസുഖം അള്ളാഹു പരിപൂർണമായി ശിഫയാക്കി തരട്ടെ. റംല കിച്ചൻ കടം വീടാൻ ദുആ കൊണ്ട് വസിയത്തിന് കടങ്ങൾ അള്ളാഹു വീട്ടി തരട്ടെ. ഫൗസിയ വീടില്ല, അള്ളാഹു ഖൈറായ ബർക്കത്തുള്ള വീട് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ ഉമ്മാക്ക് കാലിന്. സാദിഖ് മകനെ ഉറക്കത്തിൽ മൂത്രം ഒഴിക്കുന്നു, അള്ളാഹു അസുഖം പരിപൂർണമായ ശിഫ നൽകട്ടെ. ഏർവാടി മഹാന്മാരെ വർക്കത്തുകൊണ്ട് വൈഫിന്റെ തലവേദന മാറാൻ ഒരു സഹോദരൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. തലവേദന അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ഉമ്മാക്ക് തൈറോയിഡ് പ്രശ്നമുണ്ട്, ഒരു സഹോദരൻ കമന്റ് അയച്ചിട്ടുണ്ട്. ഉമ്മാക്ക് തൈറോയിഡ് പ്രശ്നമുണ്ട്, അള്ളാഹു പരിപൂർണമായ ശിഫ തന്ന് അനുഗ്രഹിക്കട്ടെ. നാല് മാസമായ മകൾക്ക് ചൊറിയാണ്, പരിപൂർണ ശിഫ കിട്ടണം. അള്ളാഹു മഹാന്മാരെ വർക്കത്തുണ്ട് പരിപൂർണമായ ശിഫ നൽകട്ടെ. അൻവർ ഷാദിക്ക് ഉമ്മയുടെ കാലിന് മുറിവാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല പരിപൂർണമായ ശിഫ തന്ന് അനുഗ്രഹിക്കട്ടെ. സബീറലി കിട്ടാനുള്ള കാശ് ഈ ആഴ്ചയിൽ തന്നെ കിട്ടണം. മഹാന്മാരെ ബർക്കത്തുകൊണ്ട് കിട്ടാൻ അള്ളാഹുവിന് തോഫീക്ക് നൽകണേ അല്ലാഹ്, തോഫീക്ക് നൽകണേ അല്ലാഹ്. അബ്ദുള്ള മറ്റത്തൂര്, ഉപ്പയുടെ കാലിന്റെ അസുഖം മാറണം, അള്ളാഹു പരിപൂർണമായി ശിഫ നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ഭർത്താവിന്റെ അനിയൻ ഏർവാടിയിലുണ്ട്, സിഹുർ ബാത്തിലാവണം. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, അള്ളാഹു പരിപൂർണമായ സിഹുർ ബാത്തിലാക്കി കൊടുക്കട്ടെ. വേറൊരു സഹോദരൻ, ഉമ്മാക്ക് തൈറോയിഡ് പ്രശ്നമുണ്ട്, അള്ളാഹു പരിപൂർണമായ ശിഫ തന്ന് അനുഗ്രഹിക്കട്ടെ. മുനീർക്ക് അള്ളാഹു മുറാദ് ഹാസിലാക്കി കൊടുക്കട്ടെ, സന്തോഷം തരട്ടെ, റാഹത്ത് തരട്ടെ. റസാഖ് കെ സി അഡ്മിൻ
കടം വീടാൻ അള്ളാഹു കടം വീടി തരട്ടെ. യൂസുഫ് ഖാൻ അള്ളാഹു ഖൈറും ബർക്കത്തും റാഹത്തും നൽകട്ടെ. മുഹമ്മദ് ഫൈസാൻ ഉമ്മാക്ക് വേണ്ടി ദ്വാരക്കും, ഉമ്മാക്ക് ദ്വാരക്കും ഇൻഷാ അള്ളാഹു മാറ്റി തരട്ടെ. ഭാര്യയുടെ ശ്വാസമുട്ടിൽ അസുഖം മാറണം. മുനീർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ആ ശ്വാസമുട്ടിൽ അസുഖം അള്ളാഹു പരിപൂർണമായി ശിഫ നൽകട്ടെ. യൂസഫ് വീട് വിൽക്കണം, അതുപോലെ തന്നെ സിഹർ ബാത്തിലാകണം. അള്ളാഹു സുബ്ഹാനഹു വതആല സിഹർ ബാത്തിലാക്കി തരട്ടെ. വീട് വിൽക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. രണ്ടര ലക്ഷം രൂപ കിട്ടാനുണ്ട്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് ഒരു സഹോദരൻ. അള്ളാഹു തആല റഹ്മത്തോടെ കിട്ടാൻ തൗഫീഖ് ചെയ്യട്ടെ. അബ്ദുള്ള, അള്ളാഹു ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷം നൽകട്ടെ. അല്ലാഹ് വഫൂറ കടം വിടാനും രോഗം മാറണം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിരുന്നു. അള്ളാഹു രോഗം മാറ്റി തരട്ടെ. കടങ്ങൾ അള്ളാഹു വീട്ടി തരട്ടെ. അല്ലാഹു റബ്ബീ ഹലാലായ മുറാദക അല്ലാഹു ഹാസിലാക്കി തരട്ടെ. ലിയാഖത്ത് അലി, അല്ലാഹു ഉങ്ങൾക്ക് ബർക്ക ചെയ്യുവാണ, റഹ്മത്ത് ചെയ്യുവാണ്. ലിയാഖത്ത് അലി, അല്ലാഹു ഉങ്ങൾക്ക് ഖൈറയും ബർക്കത്തെയും സന്തോഷത്തെയും റാഹത്തെയും തരുവാണാഹ. അബൂബക്കർ സിറിയ, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. വീട്ടിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. അഷ്റഫ് വേണ്ടി ഉനൈസ് കാസർഗോഡ് വിസ ശരിയാവണം. അള്ളാഹു വിസ റെഡിയാക്കി തരട്ടെ. അല്ലാ മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് റാഹത്താക്കി തരട്ടെ, സന്തോഷാക്കി തരട്ടെ. മാനസികമായിട്ടില്ല വിഷമം അള്ളാഹു മാറ്റി തരട്ടെ. ബാസിത്ത് അള്ളാഹു ഖൈർ നൽകട്ടെ. കടങ്ങൾ അള്ളാഹു വീട്ടി തരട്ടെ. മരണപ്പെട്ടു പോയ ഉമ്മാക്കും വേണ്ടി ദ്വാരിക്കണം. അനിയന് അള്ളാഹു താല കബർ വിശാലമാക്കി കൊടുക്കട്ടെ. പാപം അള്ളാഹു പോർക്കട്ടെ. ഇൻഷാ അള്ളാഹു ദ്വാരിക്കാൻ പോവാണ്. പ്രിയപ്പെട്ട മുഹിബീങ്ങളുടെ ദ്വായിൽ നല്ല ആത്മാർത്ഥമായിട്ട് ആമീൻ പറയാം. ഇഖ്ലാസോടുകൂടെ ഇൻഷാ അള്ളാഹ് ദുആയിൽ ആമീൻ പറയണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല നിയ്യത്തോടെ ഇഖ്ലാസോടുകൂടെ ഇൻഷാ അള്ളാഹ് നല്ല നിയ്യത്തോടെ ഇഖ്ലാസോടെ ദുആയിൽ ആമീൻ പറയണം. നമ്മുടെ മജ്‌ലിസ് തമിഴ്നാട്ടിലെ എർവാടി മഹാന്മാർ മറവിട്ട് കിടക്കുന്ന എർവാടി മണ്ണില് കഞ്ഞിപ്പള്ളിയിൽ വെച്ചാണ് നടക്കുന്നത്. ഹലാലായ മുറ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങൾക്ക് അള്ളാഹു പരിഹാരം നൽകട്ടെ. അല്ലാഹു റബ്ബി അല്ലാഹു റബ്ബി ദ്വാരക്ക എല്ലാവരും നല്ല നീയത്തോടെ ആത്മാർത്ഥമായിട്ട് ആമീൻ പറയാം. അല്ലാഹ് എല്ലാവരും ദുആയിൽ ആമീൻ പറയണം. പ്രിയപ്പെട്ടവരെ കണ്ടിപ്പാ ദുആ ചെയ്യേ. നമ്മുടെ അറുമൈ നൻപരുകൾ സുരേഷ്, അതേമുടി അവളുടെ അണ്ണൻ പാണ്ഡിയണ്ണൻ, സത്യക്ക, ഊർമിള അവളുടെ കുടുംബത്താറുകൾ, അതേപോലെ നമ്മളുടെ അറുമൈ നൻപരുകൾ അനേവർക്കും ഇറൈവൻ നിമ്മതിയാണ് സുഖമാണ് മന നിറവുള്ള വാഴ്ക്കയെ തന്ന് അരുൾ പുരിവാനാക.
உங்களுடைய தொழில்களிலும் உங்களுடைய நல்ல எண்ணங்களிலும் இறைவன் வெற்றியை தருவானாக. உங்களுடைய பயணங்களில் இறைவன் மிகப்பெரிய வெற்றியை தருவானாக. துவாரிக்கான நல்ல நீயத்தோட ஆத்மார்த்தமாயிற்று ஆமீன் பறையாம். ஆமீன். அல்ஹம்துலில்லாஹ், அல்ஹம்துலில்லாஹ், அல்ஹம்துலில்லாஹ் ورحمة نازلة وبركة شاملة وتوفة كاملة مقبولة مرضية منا إلى حضرة نبينا وسيدنا وشفيعنا وحبيبنا المصطفى محمد صلى الله عليه وسلم. اللهم سم إلى حضرة أصحاب البدرين والأهدين والصائر الصحابة والكرام كلهم أجمعين يا رب العالمين. اللهم سم إلى حضرة شيخنا محي الدين عبد القادر الجيلان البغدادي قدس الله سره اللذيذ. اللهم سم إلى حضرة خاجة معين الدين جستي الأجميري قدس الله سره اللذيذ. اللهم سم إلى حضرة أربد شهدائك الكرام وإلى حضرة كتب سلطان سيد إبراهيم بادش الأربد قدس الله سره اللذيذ. اللهم سم إلى حضرة أربد شهدائك الكرام. اللهم سم إلى حضرة جميع شهدائك الكرام كلهم اجمعين يا رب العالمين. يا رب العالمين. يا الله குதிரத்துடையவனே வல்லமை நிறைந்த நாயனே. யா அல்லாஹ், நாங்கள் அறிந்தும் அறியாமலும் தெரிந்தும் தெரியாமலும் சிறிதும் பெரிதுமான அனைத்து பாவங்களையும் மன்னிப்பாயாக. யா ரப்புல் ஆலமீன். யா அல்லாஹ், நாங்கள் செய்யக்கூடிய தொழில் வியாபாரங்கள் அனைத்திலும் ஹைரையும் பறக்கத்தையும் சந்தோஷத்தையும் தருவாயாக. யா ரப்புல் ஆலமீன். யா அல்லாஹ், நோயில்லாத வாழ்க்கை குறைவில்லாத செல்வத்தை எங்களுக்கு நீ தருவாயாக. மன நிறைவோடு நிம்மதியான வாழ்க்கையை தருவாயாக. யாரெல்லாம் எங்களிடத்திலே துவா செய்யுங்கள், பிரார்த்தனை செய்யுங்கள் என்று சொல்லியிருக்கிறார்களோ அனைத்து மக்களுடைய நாட்டங்களையும் நியத்துகளையும் கபூல் செய்வாயாக. யா ரப்புல் ஆலமீன். யா அல்லாஹ், வாழும் காலம் எல்லாம் உனக்கு பயந்து இபாதத்துகள் செய்து ஈமானோடு வாழ்ந்து தக்குவாவோடு வாழ்ந்து ஈமானோடு இறையச்சத்தோடு வாழக்கூடிய நசீபை பாக்கியத்தை எங்களுக்கும் எங்களுடைய உற்றார் உறவினர்களுக்கும் நண்பர்களுக்கும் நீ தந்து அருள் புரிவாயாக. யா ரப்புல் ஆலமீன். யா அல்லாஹ், யா ரப்புல் ஆலமீன். யா அல்லாஹ், நாங்கள் அறிந்தும் அறியாமலும் தெரிந்தும் தெரியாமலும் செய்து போன அனைத்து பாவங்களையும் மன்னித்தருள் புரிவாயாக. நிம்மதியான வாழ்க்கையை தருவாயாக. கலிமத்து தௌஹீதை ஓதி ஈமானோடு மரணிக்கக்கூடிய நசீபை பாக்கியத்தை தருவாயாக. யா ரப்புல் ஆலமீன். யா அல்லாஹ், கண்ணேறு நாவேறு முசீபத்து ஷைத்தானுடைய சர்களை தொட்டும் எங்களுக்கு பாதுகாப்பை தருவாயாக. மரணிக்கக்கூடிய தருணத்தில் லா இலாஹ இல்லல்லாஹ் முஹம்மதுர் ரசூலுல்லாஹி சல்லல்லாஹு அலைஹி வஸல்லம் என்ற கலிமாவை ஓதி மரணிக்கக்கூடிய பாக்கியத்தை நசீபை தருவாயாக. யா ரப்புல் ஆலமீன். யா அல்லாஹ், தொழில் வியாபாரங்களில் பரக்கத்து கிடைக்க வேண்டும் என்று 313 ரூபா நேத்திக்கடன் செய்து நம்முடைய கஞ்சிப்பள்ளி தர்காவிற்கு தந்திருக்கிறார்கள். யா ரப்புல் ஆலமீன், அல்லாஹ்வுடைய தொழில்கள் வியாபாரத்திலே பரக்கத்தையும் ரஹமத்தையும் தருவாயாக. அர்ஹமுர் ரஹீமா யா ரஹஜ சயீதா யா அல்லாஹ், അർഹമുർ റഹീമായ രാജസ്വീദായ അല്ലാഹ്, ഞങ്ങളെ ദുആ സ്വീകരിക്കണേ റഹ്മാനേ. ഹലാലായ മുറാദു ഹാസിലാക്കണേ അല്ലാഹ്. പാപങ്ങൾ പൊറുക്കണേ അല്ലാഹ്, പാപങ്ങൾ പൊറുക്കണേ അല്ലാഹ്. ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും പൊറുക്കണേ റഹ്മാനേ. അർഹമുർ റഹീമായ രാജസ്വീദായ അല്ലാഹ്. അല്ലാഹുവേ, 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 ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളെ ദുനിയാവും ആഖിറവും സന്തോഷത്തിലാക്കണേ അല്ലാഹ്, ഖൈറിലാക്കണേ അല്ലാഹ്, ബർക്കത്തിലാക്കണേ അല്ലാഹ്, ഞങ്ങളെ പാപങ്ങൾ പൊറുക്കണേ റഹ്മാനേ.
അല്ലാഹുവേ ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള അയൽവാസികളെ അല്ലാഹുവേ, അതുപോലെ തന്നെ അല്ലാഹുവേ പാണ്ഡിയനാണ്, അതുപോലെ തന്നെ സത്യക്ക, അതുപോലെ അവിടെ കുടുംബക്കാരെ സുറേഷുകളൊക്കെ സ്ഥിരമായി മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്, ഈ ആത്മീയ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. അവർക്ക് സന്തോഷം നൽകണേ അല്ലാഹ്, ദീർഘായുസ് നൽകണേ അല്ലാഹ്, ആഫിയത്ത് നൽകണേ അല്ലാഹ്, കുടുംബത്തിലൊക്കെ ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷവും നൽകണേ റഹ്മാനെ, എല്ലാ രോഗങ്ങളും ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്, റഹിമായ രാജസുയ്യിദായ അല്ലാഹ്. സ്ഥിരമായി ഏർവാടി സുഗന്ധപ്പൂക്കൾ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങൾ കമന്റ് എഴുതി അയക്കുന്നുണ്ട്, ധാരാളം മുഹിബ്ബീങ്ങൾ പങ്കെടുക്കുന്നുണ്ട്, ആമീൻ എടുക്കുന്നുണ്ട്. സ്ഥിരമായി ഏർവാടി സുഗന്ധപ്പൂക്കൾ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുണ്ട്. എല്ലാവർക്കും ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ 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 അല്ലാഹുവേ, മക്കളില്ലാത്തവരുണ്ട് അല്ലാഹ്, സ്വാലിഹായ മക്കളെ നൽകണേ റഹ്മാനെ, സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ. മക്കളില്ലാത്ത സഹോദരിമാര് നിരന്തരം വീടുകളിലെ കണ്ണീരോടെ കഴിയുന്നുണ്ട്. അല്ലാഹുവേ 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 അല്ലാഹുവേ, പടച്ച റബ്ബേ സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ, സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ. ആൺമക്കളില്ലാത്തവരുണ്ട് അല്ലാ, ആൺമക്കളെ നൽകണേ അല്ലാ. പെൺമക്കളില്ലാത്തവരുണ്ട് റബ്ബേ, പെൺമക്കളെ നൽകണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുത്ത് സന്തോഷം നൽകണേ അല്ലാ. ഗർഭിണിയായ സഹോദരിമാരുണ്ട് റബ്ബേ, സുഖപ്രസവം നൽകണേ അല്ലാ, സുഖപ്രസവം നൽകണേ അല്ലാ. അല്ലാഹുവേ ആലുവ ഭാഗത്തുനിന്ന് ദ്വാരക്കാൻ പറയുന്നുണ്ട്, അതുപോലെ തന്നെ സംഭാവനകൾ അയക്കുന്നുണ്ട്, അവർക്കൊക്കെ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം, അതുപോലെ തന്നെ ഗൾഫിൽ നിന്നും, തമിഴ്നാട്ടിൽ നിന്നും, കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് മുഹബ്ബീങ്ങൾ പങ്കെടുക്കുന്നുണ്ട്, അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. രോഗങ്ങളൊക്കെ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. മാരകമായ വൈറസായ കോവിഡ് രോഗം, മാരകമായ വൈറസായ കോവിഡ് രോഗം പരിപൂർണമായി ശിഫ നൽകണേ അല്ലാ. ഈ കോവിഡ് രോഗം വന്ന കാലം മുതൽ ജനങ്ങൾ പരാജയപ്പെട്ടു, ജോലിയില്ലാതെ വിഷമത്തോടെ സങ്കടത്തോടെ എത്രയോ പേര് കഴിയുന്നുണ്ട് റബ്ബേ. അല്ലാ അല്ലാ അല്ലാ, വളരെ റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ഈ കോവിഡ് രോഗങ്ങളൊക്കെ മാറി സന്തോഷത്തോടെ ഞങ്ങൾക്ക് ജീവിക്കണം. കടകളൊക്കെ തുറന്ന് പണിയില്ലാത്തവർക്ക് ജോലി കിട്ടി റാഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കണം. തൗഫീഖ് നൽകണേ അല്ലാ. ലിയാഖത്ത് അലി, അല്ലാഹുവേ ലിയാഖത്ത് അലി എന്ന് പറഞ്ഞ് സഹോദരൻ സ്ഥിരമായി ഇതാ പങ്കെടുക്കുന്നു, ആമീൻ പറയുന്നുണ്ട്. അവരെ ഹലാലായ മുറാദ് ഹാസിലാക്കി കുടുംബത്തിലെ ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷവും നൽകണേ റഹ്മാനെ. അർഹമുറാഹിമായ രാജസയ്യിദായ അല്ലാഹ്, അല്ലാഹുവേ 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 അല്ലാഹുവേ, ഹബീബായ ത്വഹാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളെ കാണാൻ ഏർവാടി മഹാന്മാരെ ഈ മജ്ലിസ് കാരണമാക്കണേ അല്ലാഹ്, ഈ മജ്ലിസ് കാരണമാക്കണേ റഹ്മാനെ. അർഹമുറാഹിമായ രാജസ്വീതായ അല്ലാഹ്, അല്ലാഹുവേ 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 അല്ലാഹുവേ, അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്, അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്, കൊടൂരമായ ആക്സിഡന്റിൽ പെടുത്തല്ലേ അല്ലാഹ്, ശരീരങ്ങൾ ഛിന്നാഭിന്നമാകുന്ന മരണം നൽകല്ലേ അല്ലാഹ്, അല്ലാഹുവേ വെള്ളം കൊണ്ടും കാറ്റ് കൊണ്ടും കരണ്ട് കൊണ്ടും ബിൽഡിംഗ് പൊളിഞ്ഞു ചാടൽ ഭൂമി ങ്ങൾ പോലുള്ള ഒരു അപകടങ്ങളിലും പെടുത്തല്ലേ അല്ലാഹ്. അർഹമുറാഹിമായ രാജസയ്യിദായ അല്ലാഹ്, ഈമാൻ കിട്ടി മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ, തൗഫീഖ് നൽകണേ അല്ലാഹ്. അർഹമുറാഹിമായ രാജസയ്യിദായ അല്ലാഹ്, മക്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ,
തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ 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 അല്ലാഹുവേ. പടച്ച റബ്ബേ കണ്ണേറ് നാവേറ് മുസീബത്ത്, കണ്ണേറ് നാവേറ് മുസീബത്ത്, ഷൈത്താന്റെ ഷർറ് ഫിത്നകള് ഫസാദുകള് നമീമത്തുകള്, അല്ലാഹുവേ ഇവകളെ തൊട്ട് കാവൽ നൽകണേ അല്ലാ. ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ, ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ, ശത്രുക്കളെ പരാജയപ്പെടുത്തണേ റഹ്മാനേ. അർഹമുർ റഹീമായ രാജസ്വയീദായ അല്ലാ, അല്ലാഹുവേ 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 അല്ലാഹുവേ. കടമുള്ളവരുണ്ട് റബ്ബേ, കടങ്ങൾ വീടാൻ തോഫീക്ക് നൽകണേ അല്ലാ. എല്ലാ കടങ്ങളും വീട്ടിത്താ റബ്ബേ, കടങ്ങളെ വീട്ടിത്താ അല്ലാ, കടങ്ങൾ വീടാനുള്ള വഴികൾ കാണിച്ചു താ റഹ്മാനേ. ജോലിയിലും ബിസിനസ്സിലും കച്ചവടത്തിലും വാഹനത്തിലും കൃഷിയിലും ആടുമാടുകളിലും ബറക്കത്ത് താ അല്ലാ, ബറക്കത്ത് താ അല്ലാ, ബറക്കത്ത് താ അല്ലാ, റഹ്മത്ത് താ റഹ്മാനേ. അർഹമുർ റഹീമായ രാജസ്വയീദായ അല്ലാഹുവേ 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 അല്ലാഹുവേ. സിഹറുള്ളവരുണ്ട്, മാനസിക സ്വസ്ഥത ഉള്ളവരുണ്ട്, പൈശാചികമായ ഷർറും മുസീബത്തിലും കുടുങ്ങിയവരുണ്ട്. എല്ലാ സിഹറും ബാത്തിലാക്കണേ റഹ്മാനേ, സിഹറ് ബാത്തിലാക്കണേ അല്ലാ, സിഹറ് ബാത്തിലാക്കണേ അല്ലാ, സിഹറ് ബാത്തിലാക്കണേ അല്ലാ. ഏത് ഭാഗത്തുനിന്ന് വന്ന സിഹറായാലും ബാത്തിലാക്കണേ അല്ലാ, സിഹറ് ബാത്തിലാക്കണേ റഹ്മാനേ. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാ, മന്ത്രങ്ങളെ മായങ്ങളെ കൂടുവത്രങ്ങളെ സിഹറുകളെ ഇവളെ തൊട്ട് കാവൽ നൽകണേ റഹ്മാനേ. കാക്കണേ അല്ലാ, കാക്കണേ റഹ്മാനേ, കാവൽ നൽകണേ റഹ്മാനേ. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാ, ഏർവാടിയിൽ കേസുമായും സിഹറുമായും കഴിയുന്നവരുണ്ട്, അവർക്ക് പെട്ടെന്ന് അസുഖങ്ങളൊക്കെ മാറി രാഹത്തോടെ നാട്ടിൽ പോവാൻ തൗഫീഖ് നൽകണേ റഹ്മാനേ. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാ, ഉമ്മാക്ക് അസുഖമുണ്ട്, ദ്വാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഉമ്മാന്റെ അസുഖങ്ങളൊക്കെ മാറ്റി റാഹത്ത് നൽകണേ അല്ലാ. കമന്റ് എഴുതി അയച്ചവരുണ്ട്, ഉമ്മാക്ക് ദ്വാരിക്കണം, അതുപോലെ തന്നെ വേറെയും അസുഖങ്ങളൊക്കെ പറഞ്ഞിട്ട് ദ്വാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മാതാപിതാക്കളെ അസുഖങ്ങളൊക്കെ അല്ലാഹുവേ പരിപൂർണമായി ഷിഫ നൽകണേ റഹ്മാനേ, ഷിഫ നൽകണേ അല്ലാ. സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരുപാട് മുഹിബീങ്ങളുണ്ട്, അതുപോലെ യൂസുഫ് ഖാന് സ്ഥിരമായി പങ്കെടുക്കുന്നവരാണ്, അതുപോലെ തന്നെ റംലത്ത് കിച്ചൻ സ്ഥിരമായി പങ്കെടുക്കുന്നവരാണ്, റുബീന അവരൊക്കെ സ്ഥിരമായി പങ്കെടുക്കുന്നവരാണ്. അല്ലാ മുടങ്ങാതെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന വേറെയും ഒരുപാട് ആളുകൾ എനിക്ക് പേര് കിട്ടുന്നില്ല. അല്ലാഹുവേ അഷ്റഫ്, അല്ലാഹുവരൊക്കെ സ്ഥിരമായി പങ്കെടുക്കുന്നവരാണ്, അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ റബ്ബേ. ഞങ്ങൾ പേര് വിളിച്ചതും പേര് വിളിക്കാതെ പോയതും കമന്റുകൾ, അല്ലാഹുവേ ഒരുപാട് മുഹിബ്ബീങ്ങൾ കാണുന്നുണ്ട് റബ്ബേ, പങ്കെടുക്കുന്നുണ്ട് അല്ലാ. മുഹമ്മദ് അഷ്റഫ്, അല്ലാഹുവേ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ, സ്ഥിരമായി പങ്കെടുക്കുന്ന എത്രയോ മുഹിബീങ്ങളുണ്ട് റബ്ബേ. അല്ലാ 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 അല്ലാ, ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷവും നൽകണേ റഹ്മാനേ, സന്തോഷം നൽകണേ അല്ലാ. ഷൗക്കത്ത് അബു, സന്തോഷം നൽകണേ അല്ലാ. പേരുകൾ അയക്കണം, എന്നാലേ വായിക്കാൻ കിട്ടുള്ളൂ. അല്ലാ സന്തോഷം നൽകണേ റഹ്മാനെ, റാഹത്ത് നൽകണേ അല്ലാ. ഐസാഫ്, അല്ലാ ഐസ അസ്റഫ്, അല്ലാഹുവേ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. ഐസ അസ്റഫ്, സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, മുറാദ് ഹാസിലാക്കണേ അല്ലാ. നമ്മുടെ മജ്ലിസിലേക്ക് സഹായിക്കുന്നവരുണ്ട്, സഹായിക്കാമെന്ന് പറഞ്ഞവരുണ്ട്, ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. ഉമ്മയുടെയും ഉപ്പയുടെയും അസുഖം മാറാൻ വേണ്ടി റംല ദുആ കൊണ്ട് വസിയത്ത് എഴുതുന്ന സഹോദരിയുടെ മുറാദ് ഹാസിലാക്കി ഉമ്മയുടെയും ഉപ്പക്കും ഉപ്പാക്കും ദീർഘായുസ്സും ആഫിയത്തും നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹു ഒരുപാട് മുഹിബ്ബീങ്ങൾ, ഫാത്തിമ, മുഹമ്മദ്, അസ്റഫ്, അല്ലാഹു അങ്ങനെ തുടങ്ങി ഒരുപാട് മുഹിബ്ബീങ്ങളുണ്ട് റബ്ബേ, എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഒരുപാട് മുഹിബ്ബീങ്ങളുടെ പേരുകൾ വായിക്കാൻ കിട്ടുന്നില്ല, അല്ലാഹു അവർക്കും അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. സന്തോഷം നൽകണേ റഹ്മാനേ. ഫഹദ്, അല്ലാ സന്തോഷം നൽകണേ അല്ലാ.
അല്ലാഹുവേ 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 ഹബീബായ ത്വാഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കനവിലും നിനവിലും കാണാൻ തൗഫീഖ് താ റഹ്മാനേ തൗഫീഖ് താ അല്ലാഹ് തൗഫീഖ് നൽകണേ അല്ലാഹ്. തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ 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 പടച്ച റബ്ബേ കടങ്ങളെ വീട്ടിത്താ അല്ലാ. ഏറ്റാൻ കഴിയാത്ത കടങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. ഏറ്റാൻ കഴിയാത്ത കടങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേ റബ്ബേ. ഏറ്റാൻ കഴിയാത്ത കടങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേ റഹ്മാനെ. അല്ലാഹുവേ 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 മരിക്കുമ്പോ കാമിലായ ഈമാനോടുകൂടെ കലിമത്ത് തൗഹീദ് ചൊല്ലി മരിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ മഹാന്മാരെ തുണ നൽകണേ അല്ലാ. മഹാന്മാരെ കാവല് നൽകണേ അല്ലാ. മഹാന്മാരെ തണല് നൽകണേ അല്ലാ. മഹാന്മാരെ ദുആ ബറക്കത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. മഹാന്മാരെ തുണയും കാവലും തിരുനോട്ടവും നൽകണേ അല്ലാ. മഹാന്മാരെ കനവിലും നിലവിലും കാണാൻ തൗഫീഖ് നൽകണേ അല്ലാ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ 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 ഒരു അപകടങ്ങളിലും ഒരു പ്രശ്നങ്ങളിലും ഒരു പ്രയാസങ്ങളിലും ഞങ്ങളെ പെടുത്തല്ലേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളും ആലിമീങ്ങളും ഹാഫിദീങ്ങളും ആക്കിത്താ അല്ലാ. പ്ലസ് വണ്ണിൽ പഠിക്കാൻ വേണ്ടി അതേ സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ അവരുദ്ദേശിക്കുന്ന സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ നല്ല രൂപത്തിൽ പഠിച്ച് ഞങ്ങളെ മക്കൾ നന്നാ നല്ല ജോലിയൊക്കെ കിട്ടി സന്തോഷിക്കണം തൗഫീഖ് നൽകണേ അല്ലാ. വയസ്സായിട്ട് 30-35 വയസ്സായിട്ട് കല്യാണം നടന്നിട്ടില്ല, ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ റാഹത്തോടെ കല്യാണങ്ങൾ നടന്ന് സന്തോഷിക്കാൻ ഏർവാടി മണ്ണിൽ വെച്ച് നടത്തുന്ന ഏർവാടി മഹാന്മാരെ ഹദ്റത്തിൽ വെച്ച് നടത്തുന്ന ഏർവാടി മണ്ണിൽ വെച്ച് നടത്തുന്ന കഞ്ഞിത്തോപ്പിൽ മഖാമിൽ വെച്ച് നടത്തുന്ന അവിടുത്തെ ഖാദിമീങ്ങൾ നടത്തുന്ന ഈ മജ്ലിസിലൂടെ അല്ലാഹുവേ കല്യാണങ്ങൾ നടന്ന് സന്തോഷിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനേ. തൗഫീഖ് നൽകണേ അല്ലാ. കല്യാണം നടക്കാനുള്ളവർക്ക് നടക്കാനും നടന്നവരെ കടങ്ങൾ വീടാനും തൗഫീഖ് നൽകണേ അല്ലാ. കല്യാണത്തിന് ഒരുങ്ങിയവരുണ്ട്, റാഹത്തോടെ അവിടുത്തെ കല്യാണങ്ങളൊക്കെ നടത്തി കൊടുക്കാനുള്ള സമ്പത്തുകൾ റബ്ബേ നീ നൽകണേ അല്ലാ. ഏറ്റാൻ കഴിയാത്ത കടങ്ങളൊക്കെ വീട്ടിത്താ റഹ്മാനെ. കടങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. വലിയ വലിയ ഏറ്റാൻ കഴിയാത്ത കടങ്ങളൊന്നും ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. ഉള്ള കടങ്ങളെ വീട്ടിത്താ റഹ്മാനെ. വീടില്ലാത്തവരുണ്ട്, ഖൈറായ വീട് നൽകണേ അല്ലാ. സ്ഥലം വിൽക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്, അല്ലാഹുവേ നല്ല വിലക്ക് വിറ്റ് നല്ലൊരു വീട് വാങ്ങണം തൗഫീഖ് നൽകണേ അല്ലാ. സ്ഥലം വാങ്ങാനും വിൽക്കാനും വേണ്ടിയുള്ളവരുണ്ട്, വാങ്ങാനും വിൽക്കാനും തൗഫീഖ് നൽകണേ റഹ്മാനെ. അർഹമുറാഹിമായ രാജസുയ്യിദായ അല്ലാ ഞങ്ങളെ മക്കളെ ശരീരത്തുള്ള സകല രോഗങ്ങളും ഷിഫയാക്കണേ അല്ലാ. അല്ലാഹുവിന് ആഫിയായ ഇൽമ് കൊടുക്കണേ അല്ലാ. അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും പഠനങ്ങളിലും ഉയർച്ചയും വളർച്ചയും നൽകണേ അല്ലാ. വയസ്സായവർ വയസ്സായ ഉമ്മമാര് തുടങ്ങിയ പലരും ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്, ഒരുപാട് വയസ്സായവർ പങ്കെടുക്കുന്നുണ്ട്. ഉസ്താദെ സ്ഥിരമായി ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. ഉസ്താദെ ഞങ്ങൾ വയസ്സായവരാണ്, ഞങ്ങൾ വീട്ടിലാണ് പഠിച്ചോ, ഞങ്ങൾക്ക് ദ്വാരിക്കണം ഉസ്താദെ എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷവും നൽകണേ അല്ലാ. ഹാജത്തുകളൊക്കെ മുറാദുക ഹാസിലായി ദീർഘായുസ് നൽകണേ അല്ലാ. ഭർത്താവ് നന്നാവണം, ഭർത്താവ് നന്നാവണം എന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ കള്ള് കുടിക്കുന്ന, അല്ലാഹുവേ ഗഞ്ചാവ് വലിക്കുന്ന, ഭാര്യനെ തല്ലുന്ന, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ചെയ്യുന്ന ഭർത്താക്കന്മാരുണ്ട്. റബ്ബെ അവർക്ക് നല്ല ബുദ്ധി കൊടുക്കണേ റഹ്മാനെ, നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ, നല്ല ബുദ്ധി കൊടുക്കണേ റഹ്മാനെ. അർഹമുറാഹിമായ രാജസയ്യിദായ അല്ലാ അല്ലാഹുവേ കള്ള് കുടിയൊക്കെ മറന്ന്, ഗഞ്ചാവ് വലിക്കുന്നതൊക്കെ മറന്ന്, ഭാര്യനെ തല്ലാതെ നല്ല സ്വഭാവത്തോടെ ഭാര്യനും ഭർത്താവിനെയും ഭാര്യനെയും കുട്ടിയനെയൊക്കെ നോക്കിയിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. നിസാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, വേറൊരു സഹോദരൻ ജോലിയില്ല, ദുആർക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാ ജോലി നൽകണേ അല്ലാ. നിസാർ റസ്മി അല്ലാ
ഹൈറും ബർക്കത്തും റാഹത്തും സന്തോഷം അവർക്കൊക്കെ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ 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 അല്ലാഹുവേ. ഏറുവാടി മഹാന്മാരെ തുണയും കാവലും തിരുന്നോട്ടും നൽകണേ അല്ലാ. അല്ലാഹുവേ കണ്ണേർ മുസീബത്തുകളൊക്കെ തൊട്ട് കാവൽ നൽകണേ അല്ലാ. വീട്ടിലെ ശല്യം ശൈത്താന്റെ ശല്യം ഉള്ളവരുണ്ട്, ആ ശല്യങ്ങളൊക്കെ നീക്കി റാഹത്തോടെ ആ വീട്ടിൽ താമസിക്കാൻ തോഫീക്ക് നൽകണേ റഹ്മാനെ. സ്വന്തം ഭവനമില്ലാത്തവർക്ക് ഹൈറായ വീട് കൊടുക്കണേ അല്ലാ. ഹജ്ജും ഉംറയും ചെയ്യണം ഞങ്ങൾക്ക് മഹാന്മാരെ വർക്കത്തുകൊണ്ട് തോഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ പോറ്റി വളർത്തിയ മാതാപിതാക്കളുണ്ട്, ദീർഘായുസ്സും ആഫിയത്തും നൽകണേ റഹ്മാനെ. ദുനിയാവിന്റെ ഇൽമും ആഖിറത്തിന്റെ ഇൽമും ഞങ്ങൾക്ക് പഠിപ്പിച്ചെന്നു തന്ന ആലിമീങ്ങള് ഉണ്ട്, ഉസ്താദന്മാരുണ്ട്, മാഷിമാരുണ്ട്, അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും നൽകണേ റഹ്മാനെ. അർഹമുർ റഹീമായ രാജസ്വഹീദായ അല്ലാഹുവേ അല്ലാഹുവേ. ആരെല്ലാം ഞങ്ങളോട് ഫോൺ വിളിച്ച് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ, വാട്സപ്പിൽ വോയിസ് അയച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടും ഫോൺ വിളിച്ചും ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് മുഹിബ്ബീങ്ങളുണ്ട്, കഞ്ഞിപ്പള്ളി മക്കാമിലേക്ക് സംഭാവന തരാമെന്ന് പറഞ്ഞവരുണ്ട്, അല്ലാഹുവേ തന്നവരുണ്ട്. ഈ മജ്ലിസിന്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി, ഉസ്താദ് നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി നിർവഹിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് തരാമെന്ന് പറഞ്ഞവരെ അല്ലാഹുവേ അങ്ങനെ തരുന്ന ആളുകളൊക്കെ നീ അടുപ്പിച്ച് താ റഹ്മാനെ. ഈ മജ്ലിസ് നല്ല നല്ല ഉയർച്ചയിലും വളർച്ചയിലും ആയി എത്തി ജനങ്ങൾക്ക് ധാരാളം ആളുകൾക്ക് ദ്വാരന്ന് കൊടുക്കണം റബ്ബേ. തൗഫീഖ് നൽകണേ അല്ലാ. നിസാർ റസ്മി അല്ലാഹു ഖൈറും ബർക്കത്തും സന്തോഷം നൽകട്ടെ, മുറാദ് ഹാസിലാക്കി കൊടുക്കട്ടെ. അല്ലാഹു അങ്ങനെ ഒരുപാട് മുഹിബ്ബീങ്ങൾ മറ്റുള്ളവർക്ക് നമ്മളെ പരിപാടികൾ അയച്ചു കൊടുക്കുന്നവർ, ഷെയർ ചെയ്യുന്നവർ, അതുപോലെ തന്നെ ബാസിത്ത് വി സി ഒരുപാട് ആളുകൾക്ക് പരിപാടി അയച്ചു കൊടുക്കുന്നവർ, ഷെയർ ചെയ്യുന്നവർ, വാട്സപ്പ് ഗ്രൂപ്പിൽ അയച്ചു കൊടുക്കുന്നവരുണ്ട്, അവർക്കൊക്കെ ഖൈറും ബർക്കത്തും റാഹത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ വെള്ളം കൊണ്ടും കാറ്റ് കൊണ്ടും കരണ്ട് കൊണ്ടും ബിൽഡിംഗ് പൊളിഞ്ഞു ചാടൽ ഭൂമി കുലുക്കങ്ങൾ സുനാമികളെ അപകടങ്ങളിലൊന്നും ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ 4 മാസമായ മകള് ആ മകളുടെ അസുഖം പരിപൂർണമായി ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ വലിയ വലിയ അപകടങ്ങളിൽ പെടുത്തല്ലേ അല്ലാ. ഞങ്ങളെ നാട്ടിൽ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനും വിശ്വാസത്തോടെ ഐക്യത്തോടെ ഒരുമയോടെ ശാന്തിയോടെ സമാധാനത്തോടെ ജീവിക്കാൻ തോഫീക്ക് നൽകണേ അല്ലാ. ഫഹദ് അല്ലാഹുവേ ഫഹദിന് ഖൈറും ബർക്കത്ത് നൽകണേ അല്ലാ. വേറൊരു മീഡിയ അല്ലാഹു അവർക്കും ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. സന്തോഷം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ. തലവേദന മാറാത്ത തലവേദന ഉള്ളവരുണ്ട്, തലവേദന മാറ്റി കൊടുക്കണേ അല്ലാ. കോവിഡ് രോഗം വന്നിട്ട് ചുമ ഉള്ളവര് ശ്വാസ തടസ്സം ഉള്ളവരുണ്ട്, അല്ലാഹുവേ പരിപൂർണമായി ശിഫയാക്കി കൊടുക്കണേ അല്ലാ. പനി മാറ്റി കൊടുക്കണേ റഹ്മാനെ. ഹബീബായ ത്വാഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട്ടിൽ റാഹത്ത് വേണം, അല്ലാഹു സന്തോഷം നൽകട്ടെ. ഹബീബായ ത്വാഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കനവിലും നിലവിലും യക്ലത്തിലും മനാമിലും കാണാൻ കണ്ടു ദർശിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളുടെ ഖബറുകളും സ്വർഗമാക്കി സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ പാപങ്ങളും പൊറുക്കണേ റഹ്മാനെ. അർഹമുർ റഹീമായ രാജസയ്യിദായ അല്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് ഷഫാഅത്തും കിട്ടി ഹൗദുൽ കൗസറും വാങ്ങി കുടിച്ച് സ്വർഗത്തിൽ ഒരുമിച്ച് തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സ്ഥിരമായി മജ്ലിസിൽ പങ്കെടുക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഏറുവാടി മണ്ണിൽ വെച്ച് നടത്തുന്ന കഞ്ഞിത്തോപ്പിൽ മഹാന്മാരെ ഹദ്റത്തിൽ വെച്ച് നടത്തുന്ന കഞ്ഞിപ്പള്ളി മക്കാമിന്റെ ഖാദിമീങ്ങൾ നടത്തുന്ന ഈ മജ്ലിസിൽ സ്ഥിരമായി പങ്കെടുക്കാൻ, ഇതിലൂടെ രോഗം മാറാൻ, മുറാദ് ഹാസിലാകാൻ, സന്തോഷം കിട്ടാൻ, ഈമാൻ കിട്ടി മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിലേക്ക് വേണ്ടി ഇൻവേർട്ടർ വേടിച്ചു തന്നവരുണ്ട്, ഖൈറും ബർക്കത്ത് നൽകണേ അല്ലാ. ഇനിയും ധാരാളം ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, സഹായിക്കുന്നവരെ അടുപ്പിച്ചു തരണേ അല്ലാ. സഹായിക്കുന്നവരെ അടുപ്പിച്ചു തരണേ റഹ്മാനെ. അല്ലാഹുവേ പള്ളികള് ദർസുകള് കോളേജുകളൊക്കെ തുറന്ന് കുട്ടികൾക്ക് പഠിച്ച് റാഹത്തോടെ സന്തോഷത്തോടെ കഴിയണം. ഈ കോവിഡ് രോഗം അതി തടസ്സമായിട്ടുണ്ട്, ഈ തടസ്സമായിട്ടുള്ള കോവിഡ് രോഗം നീ നശിപ്പിച്ചു കളയണേ റഹ്മാനെ, കരിച്ചു കളയണേ അല്ലാ. ഈ രോഗം ഞങ്ങളിൽ നിന്ന് മാറ്റണേ അല്ലാ, അകറ്റണേ അല്ലാ. ഈ
കോവിഡ് രോഗങ്ങളെ തൊട്ട് കാവൽ നൽകണേ അല്ല, ഉള്ളവർക്ക് ശിഫ നൽകണേ അല്ല, റാഹത്തോടെ സന്തോഷത്തോടെ ഞങ്ങൾക്ക് ജീവിക്കാൻ തൗഫീഖ് താ റഹ്മാനെ. അല്ലാഹുവേ, ജോലി ഇല്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുത്ത് സന്തോഷം നൽകണേ അല്ല. ഗൾഫിലും നാട്ടിലും ഉള്ളവരുണ്ട്, സ്ഥിരം പങ്കെടുക്കുന്നവരുണ്ട്, കാസർഗോഡ്, മംഗലാപുരം, കേരളം, തമിഴ്നാട്, അതുപോലെ തന്നെ ഗൾഫില്, മൈസൂർ, അങ്ങനെ തുടങ്ങി പല ഭാഗത്തുനിന്നും പങ്കെടുക്കുന്നവരുണ്ട്. എല്ലാവർക്കും ഖൈറും ബർക്കത്തും റാഹത്തും നൽകണേ അല്ല. കിട്ടാനുള്ള കാശികളൊക്കെ കിട്ടണം ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവെ, കൊടുക്കാനുള്ള സന്മനസ് വാങ്ങിയവർക്ക് നൽകണേ അല്ല. അല്ലാഹുവെ, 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 അങ്ങനെ ഓരോ വ്യക്തികളും ദ്വാര കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഈ എർവാടി സുഗന്ധപ്പൂക്കൾ മജ്ലിസിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ഇന്നത്തെ മജ്ലിസിൽ പങ്കെടുത്ത എല്ലാ മുഹിബീങ്ങളുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കി സന്തോഷവും റാഹത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ, നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഖം കണ്ട് മരിക്കുന്ന ഭാഗ്യം നൽകണേ അല്ലാ. സ്വർഗത്തിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. മഖ്ബൂലും മബ്റൂമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. എല്ലാ രോഗങ്ങളും ശിഫയാക്കണേ അല്ലാ. എല്ലാ രോഗങ്ങളും ശിഫയാക്കണേ അല്ലാ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കഴിയുന്ന മുഴുവൻ രോഗികളുടെയും രോഗം ശിഫയാക്കണേ അല്ലാ. വലിയ രോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. അള്ളാഹുവെ, ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവരും ഐക്യത്തോടെ, ഒരുമയോടെ, ശാന്തിയോടെ, സമാധാനത്തോടെ, മത സൗഹാർദ്ദത്തോടെ ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. കൈവേദന പരിപൂർണമായി മാറ്റി കൊടുക്കണേ റഹ്മാനെ. ശരീരത്തിൽ എവിടെയൊക്കെ രോഗമുണ്ടെങ്കിലും ശിഫയാക്കണേ അല്ലാ. അള്ളാഹുവെ, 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 റസാഖ് അള്ളാഹുവെ, ഖൈറും ബർക്കത്തും സന്തോഷം നൽകണേ അല്ലാ. അള്ളാഹുവെ, അള്ളാഹുവെ, ഷുഗർ, പ്രഷർ, അറ്റാക്ക്, ക്യാൻസർ, ബ്ലഡ് ക്യാൻസർ, ട്യൂമർ, ഡയാലിസ്, കിഡ്നിക്ക് തകരാറ്, മൂത്രക്കല്ല്, മൂത്രത്തിൽ പഴുപ്പുള്ളവരുണ്ട്, എല്ലാ രോഗവും ശിഫയാക്കി റാഹത്ത് നൽകണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സ്വല്ലല്ലാഹു തആല വസല്ലമ അലാ خير خلقه سيدنا محمد النبي الامي وعلى اله وصحبه اجمعين. سبحان ربك رب العزه عما يصفون والسلام على المرسلين والحمد لله رب العالمين. പ്രിയപ്പെട്ടവരെ, സ്വലാത്ത് ചൊല്ലി നമുക്ക് പ്രിയണം. ഏർവാടി മണ്ണില്, ഏർവാടി കഞ്ഞിത്തോപ്പിൽ മക്കാമിൽ വെച്ച് സ്ഥിരമായി നടത്തുന്ന മജ്ലിസാണ്. തമിഴ്നാട്ടിലെ ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമിൽ വെച്ച് സ്ഥിരമായി നടത്തുന്ന, കഞ്ഞിപ്പള്ളി മക്കാമിന്റെ ഖാദിമീകൾ നടത്തുന്ന ഏർവാടിയിൽ വെച്ച് നടത്തുന്ന മജ്ലിസാണ് ഈ മജ്ലിസ്. നിങ്ങൾ സ്ഥിരമായി പങ്കെടുക്കണം, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. ഏത് പ്രശ്നമുണ്ടെങ്കിലും, പ്രയാസമുണ്ടെങ്കിലും, പ്രതിസന്ധി ഉണ്ടെങ്കിലും ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമിലേക്ക് ഭക്ഷണം കഞ്ഞി വെച്ചു കൊടുക്കാൻ നേർച്ചയാക്കുക. ഭക്ഷണം കൊടുക്കാൻ, കഞ്ഞി വെച്ച് കൊടുക്കാൻ നേർച്ചയാക്കിയിട്ട് അങ്ങോട്ട് നേർച്ച സംഭാവന അയക്കുക. മൊബൈൽ നമ്പർ, ഇതിൻ്റെ ഈ വീഡിയോയുടെ പിക്ചറിൽ, ലൈവ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ പിക്ചറിൽ മൊബൈൽ നമ്പർ കിട്ടും. അതിൽ നിങ്ങൾ വിളിച്ച് ബന്ധപ്പെട്ട് കാര്യങ്ങൾ അന്വേഷിച്ചാൽ മതി. ഇൻഷാ അല്ലാഹ് അയക്കാനുള്ള അഡ്രസ്സുകളൊക്കെ അയച്ചു തരും. പ്രിയപ്പെട്ടവരെ, നല്ല സംഭാവനകളൊക്കെ അയക്കണം. നമ്മളെ മജ്ലിസിലേക്ക് വേണ്ടി, ദീനീ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഏത് രോഗമുണ്ടെങ്കിൽ അല്ലാഹു ശിഫയാക്കി തരട്ടെ. ഏത് പൈശാചിക രോഗമുണ്ടെങ്കിലും സിഹ്ർ ബാത്തിലാകാനും, കടം വീടാനും, കഷ്ടങ്ങൾ തീരാനും, എല്ലാത്തിനും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമിൽ ഭക്ഷണം കൊടുക്കാൻ, കഞ്ഞി വെച്ച് കൊടുക്കാൻ നേർച്ചയാക്കുക. അവിടെ ജാതി മതങ്ങളെ കടന്ന് ധാരാളം പാവപ്പെട്ടവരും അല്ലാത്തവരൊക്കെ അവിടുന്ന് കഞ്ഞി മേടിച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്, കഞ്ഞി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് വലിയ മരുന്നാണ്, ഔഷധമാണ്. അജ്മീർ ഖാജ തങ്ങളും പാപ്പാന്റെ നിർദ്ദേശപ്രകാരം കൊടുക്കുന്ന കഞ്ഞിയാണ് ഏർവാടി കഞ്ഞിപ്പള്ളി മക്കാമിൽ കൊടുക്കുന്നത്. ആ കഞ്ഞിയൊക്കെ വാങ്ങി കുടിക്കാൻ അവിടത്തേക്ക് സഹായിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ നേർച്ചയാക്കിയിട്ട് നിങ്ങൾ കൊടുക്കുക, മുറാദ് അള്ളാഹു ഹാസിലാക്കി തരട്ടെ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, എപ്പോൾ ഏർവാടിയിൽ വന്നാലും അവിടെ വന്ന് അവിടുത്തെ സ്വലാത്ത് മജ്ലിസിലും, അവിടുത്തെ സ്വലാത്ത് മജ്ലിസിലും ദുആയിലൊക്കെ പങ്കെടുക്കണം. അള്ളാഹു ഏർവാടിയിൽ വരുമ്പോ കഞ്ഞിപ്പള്ളി മക്കാമിൽ വരാനുള്ള തൗഫീഖ് നൽകട്ടെ. എത്രയും ഒരു ദിവസത്തെ കഞ്ഞി കൊടുക്കണമെങ്കിൽ 2000 രൂപയാണ്. അതിൽ 3 വിധ കഞ്ഞി ഉണ്ട്. വെജിറ്റബിൾ, പച്ചക്കറി ഇട്ടിട്ട് കൊടുക്കുന്ന കഞ്ഞി, വെജിറ്റബിൾ, അത് കൊടുക്കണമെങ്കിൽ 2000 രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ
പായസം പോലത്തെ ചക്കര ഇട്ടിട്ട് കൊടുക്കുന്ന കഞ്ഞിന്റെ ചക്കരക്കഞ്ഞി, അതിന് 2500. പിന്നെ ആട്ടിയിറച്ചി മാംസം ഇട്ടിട്ട് കൊടുക്കുന്ന ആട്ടിറച്ചി കഞ്ഞിണ്ട്, അതിന് 3000. അപ്പോ വെജിറ്റബിൾ കഞ്ഞി, പച്ചക്കറി കഞ്ഞി, മസാലക്കഞ്ഞി എന്ന് പറയുന്ന വെജിറ്റബിൾ പച്ചക്കറി കഞ്ഞി 2000 രൂപ. അതുപോലെ തന്നെ ചക്കരക്കഞ്ഞി, മധുരമുള്ള ചക്കരക്കഞ്ഞി കൊടുക്കണമെങ്കിൽ 2500. ആട്ടിറച്ചി വെച്ചിട്ട് കൊടുക്കുന്ന കഞ്ഞിണ്ട് 3000. 2000, 2500, 3000, മൂന്ന് വിധം കഞ്ഞിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും നേർച്ചയാക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. എൻ്റെ മൊബൈൽ നമ്പർ ഉണ്ട്, അതിൽ വിളിക്കാം, ബന്ധപ്പെടുക. അഡ്രസ്സൊക്കെ ഇൻഷാല്ലാ അയച്ചു തരും. ഈ വീഡിയോ കഴിഞ്ഞ് അതിൻ്റെ പിക്ചറിൽ നമ്മൾ മൊബൈൽ നമ്പർ കിട്ടും, അതിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. ഇൻഷാല്ലാ അള്ളാഹു നിങ്ങൾക്ക് ഖൈറും ബർക്കത്തും നൽകട്ടെ. എപ്പോൾ വന്നാലും ഏർവാടിയിൽ കഞ്ഞിപ്പള്ളി മക്കാമിൽ സിയാറത്ത് ചെയ്യണം, സ്വലാത്ത് മജ്ലിസിൽ പങ്കെടുക്കണം. അള്ളാഹു നിങ്ങൾക്ക് തോഫീക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാവർക്കും ഇൻഷാല്ലാ ഞങ്ങൾ എപ്പോഴും ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടെ ദുആ ചെയ്യും. അൻപാണവരുകളെ, എപ്പോഴും നമ്മുടെ മജ്ലിസിൽ കടന്നുകൊള്ളുങ്കൽ. എല്ലാ മക്കൾക്കും നാങ്കൾ ദുആ ചെയ്യറോം, എല്ലാ സമുദായ മക്കൾക്കും നാങ്കൾ ദുആ ചെയ്യറോം. എപ്പോഴും നമ്മുടെ മജ്ലിസിൽ കടന്നുകിടുങ്ങ. അല്ലാഹു സുബ്ഹാനഹു വതആല നിമ്മതിയാണ് റാഹത്താണ് വാൽക്കയെ തന്ദാറുൽ പുരിവാണാക. ഏർവാടിക്ക് വരുമ്പോഴത് എല്ലാ ദരാവുക്കും പോയി സിയാറത്ത് പണുങ്ങ. ഏർവാടി കഞ്ചിപ്പള്ളി ദരാവുക്കും വാങ്ങുക, അങ്കിയും സിയാറത്ത് പണുങ്ങ. സലാത്ത് മജ്ലിസ് അങ്ങ് ഇരിക്കുന്നത്, അത് സലവാത്ത് മജ്ലിസിലും കടന്നുകിടുങ്ങ. അല്ലാഹു തആല ഉങ്ങൾക്ക് കൃപയും ബർക്കത്തും ചെയ്യുവാനാക. ഇൻഷാല്ലാ എപ്പോഴും നമ്മുടെ മജ്ലിസ് ഉണ്ടാവും, പങ്കെടുക്കുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. സ്ഥിരമായിട്ട് മജ്ലിസ് ഉണ്ടാവും, പങ്കെടുക്കണം, നിങ്ങൾ സഹായിക്കണം. അതുപോലെ തന്നെ എപ്പോഴും മജ്ലിസിൽ പങ്കെടുക്കണം, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. എല്ലാവർക്കും വേണ്ടി ഇൻഷാല്ലാ എപ്പോഴും ദുആ ചെയ്യും. ഉമ്മാന്റെ അസുഖം അള്ളാഹു മാറി തരട്ടെ. അനസ് അബ്ദുൽ അബുദാബി, അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. അപ്പൊ എല്ലാവർക്കും എപ്പോഴും ദുആ ചെയ്യും. ആരെങ്കിലൊക്കെ കമന്റുകൾ വായിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ മനുഷ്യനാണല്ലോ, എല്ലാം വായിച്ചെടുക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ കഴിയുന്ന രൂപത്തിൽ വായിച്ചിട്ടുണ്ട്, ഇനിയും ഇൻഷാല്ലാ നമുക്ക് വായിക്കാം. അള്ളാഹു തആല തോഫീക്ക് ആയിട്ട്. അപ്പൊ ഏതെങ്കിലും കമന്റുകൾ വായിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം, ആത്മാർത്ഥമായിട്ട് പൊരുത്തപ്പെടണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, സ്ഥിരമായി നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന ദുആ വസിയത്തോടെ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം സ്വല്ലി അലാ ജമീഉൽ അംബിയാഇ വൽ മുർസലീൻ റഹ്മതിക യാ അർഹമർ റാഹിമീൻ. എപ്പോഴും എല്ലാവർക്കും ദുആ ചെയ്യുമെന്ന ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.